Hare Krishna. Hare Krishna, Madaji. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimidandasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Shri Chaitanya Manobhishtam Sthapitam Yena Bhutale Swayam Rupa Kadhamahyam Dadati Swapadantikam. Vandeham Shri Guru Shri Yutapatakamallam Shri Gurun Vaishnavamsha Shri Rupam Sagrajatam Sahagana Raghunathabhatta Tam Sajivam Sadvaitam Savadhutam Parijana Sahitam Krishna Chaitanya Devam Shri Radha Krishna Padan Sahagana Lalita Shri Vishakhanvitamsha. Namo Om Vishnupadaya Krishna Preshtaya Bhutale Srimate Bhaktivedanta Swami Niti Namine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Pasyatya Deshatarine Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. Acharya series-il നമ്മൾ രഘുനാഥദാസ ഗോസ്വാമിയെ കുറിച്ചും രഘുനാഥഭട്ട ഗോസ്വാമിയെ കുറിച്ചുമാണ് ഇന്ന് പഠിക്കുന്നത്. രഘുനാഥദാസ ഗോസ്വാമിയെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരണങ്ങൾ ചൈതന്യ ചരിതാമൃത അന്ത്യലീലയുണ്ട്. അദ്ദേഹം എങ്ങനെ ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടുമുട്ടുന്നു, ചൈതന്യ മഹാപ്രഭുവിനെ സേവിച്ചുകൊണ്ട് എങ്ങനെയാണ് അദ്ദേഹം ജീവിതം തള്ളി നീക്കിയത് മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചൈതന്യ ചരിതാമൃത അന്ത്യലീലയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ രഘുനാഥദാസ ഗോസ്വാമി അദ്ദേഹം അന്നത്തെ കാലത്തെ ഒരു വലിയ ജമീന്ദാറിന്റെ ഏക മകനായിരുന്നു. അപ്പോൾ ആ സമയത്ത് നവാബുമാരാണ്, അതായത് മുസ്ലിം നവാബുമാരാണ് ബംഗാളെല്ലാം ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇദ്ദേഹവും ജനിച്ചത് ബംഗാളിലാണ്. ബംഗാളിലെ കൃഷ്ണാപൂർ എന്നുള്ള ചെറിയ വില്ലേജിലാണ് അദ്ദേഹം ജനിച്ചത്. ആ സമയത്ത് അവിടുത്തെ ഒരു നവാബ് അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം 1495 ജനിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ അച്ഛനും ചെറിയച്ഛനും കൂടിയാണ് ആ കൃഷ്ണാപൂർ എന്നുള്ള ഗ്രാമം നോക്കി നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ നവാബുമാർ എന്താണ് ചെയ്യുന്നത്? അവരാണ് ആ പ്രവിശ്യ, ആ ഭാഗം, ബംഗാൾ മുഴുവൻ അവർ ഭരിച്ചുകൊണ്ടിരുന്നെങ്കിലും ഓരോ വില്ലേജ് ആയിട്ട് ഇതുപോലെ ഓരോ ജമീന്ദാർമാരെ ഏൽപ്പിക്കുന്നു. അവിടെയുള്ള ജനങ്ങളിൽ നിന്ന് ടാക്സ് കളക്ട് ചെയ്തിട്ട് അത് ഈ നവാബുമാരെ ഇവർ ഏൽപ്പിക്കണം. എന്നിട്ട് അതിന്റെ ഒരു ഭാഗം ഇവർക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ രഘുനാഥദാസന്റെ അച്ഛനും ചെറിയച്ഛനും കൂടിയാണ് അവരുടെ വില്ലേജിലെ ടാക്സ് എല്ലാം പിരിച്ചുകൊണ്ടിരുന്നത്. 12% ടാക്സ് ആണ് ഇവർക്ക് നവാബിന് അടക്കേണ്ടത്. ബാക്കിയുള്ളത് ഇവർ എടുത്തുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു വലിയ ജമീന്ദാറിന്റെ 12 ലക്ഷം ഹുസൈൻ ഷായാണ് അവിടെ ബംഗാൾ ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അദ്ദേഹം ഈ രഘുനാഥദാസിന്റെ അച്ഛന് അദ്ദേഹത്തിന്റെ ഡിസ്ട്രിക്റ്റ് മുഴുവൻ ടാക്സ് കളക്ട് ചെയ്യാനായിട്ട് ഏൽപ്പിക്കുന്നു. എല്ലാ വർഷവും 12 ലക്ഷം രൂപ ഇദ്ദേഹം നവാബിന് ടാക്സ് ആയിട്ട് അടയ്ക്കണം. അപ്പോൾ അതിലും കൂടുതൽ ഇവർ പിരിക്കുമായിരുന്നു, അവർക്ക് പിരിച്ച കാശ് കിട്ടുമായിരുന്നു, അത് ഇവർ ഉപയോഗിക്കുമായിരുന്നു. അങ്ങനെ വലിയ ജമീന്ദാറിന്റെ ഫാമിലി ആയിരുന്നു ഈ രഘുനാഥദാസ ഗോസ്വാമിയുടെ ഫാമിലി. അതുകൂടാതെ രഘുനാഥദാസിന്റെ അച്ഛനും ചെറിയച്ഛനും കൂടെ, ഇദ്ദേഹം ഒരു മകനായിരുന്നു, ചെറിയച്ഛന് മക്കളുണ്ടായിരുന്നില്ല. ഇദ്ദേഹത്തിന്റെ അച്ഛനാണെങ്കിൽ ഒരേ ഒരു മകൻ. അപ്പോൾ വളരെ ഐശ്വര്യമുള്ള ഒരു കുടുംബത്തിലെ ഏക മകനായിരുന്നു രഘുനാഥദാസ്. പക്ഷേ അദ്ദേഹത്തിന്റെ മനസ്സിൽ വളരെ ചെറുപ്പം മുതലേ തന്നെ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചും അദ്ദേഹത്തിന്റെ ഭക്തി പ്രസ്ഥാനത്തെ കുറിച്ചും എല്ലാം ഉള്ള അതിൽ ചേരാനുള്ള ആഗ്രഹവും കൃഷ്ണനോടുള്ള ഭക്തിയുമായിരുന്നു.
അപ്പോൾ ഇദ്ദേഹത്തിന്റെ വീട്ടുകാരും എല്ലാവരും ചൈതന്യ മഹാപ്രഭുവിന്റെ ആരാധകരായിരുന്നു. 15 വയസ്സുള്ളപ്പോൾ തന്നെ ഇദ്ദേഹത്തിന്റെ ആചാര്യനായിരുന്നു, വീട്ടിലെ ആചാര്യനായിരുന്നു ബലരാമ ആചാര്യ എന്ന്. ആ ബലരാമ ആചാര്യ ഇദ്ദേഹത്തെ പഠിപ്പിക്കുന്നതും എല്ലാം അദ്ദേഹമായിരുന്നു, അദ്ദേഹത്തിന്റെ ഗുരു. സംസ്കൃതമെല്ലാം പഠിപ്പിച്ചത് ഈ ബലരാമ ആചാര്യ ബംഗാളിൽ തന്നെയായിരുന്നു ഹരിദാസ് ഠാക്കൂർ മുതലായവരെല്ലാവരും ആചാര്യന്മാരുണ്ടായിരുന്നത്. അപ്പോൾ ഈ ബലരാമ ആചാര്യ 15 വയസ്സുള്ള ഈ രഘുനാഥ് ദാസിനെ ഹരിദാസ് ഠാക്കൂറുമായിട്ട് കണ്ടുമുട്ടിപ്പിക്കുന്നു. അങ്ങനെ ഹരിദാസ് ഠാക്കൂറിന്റെ അനുഗ്രഹം, അദ്ദേഹത്തിന്റെ കരുണ, അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ എല്ലാം കേട്ടിട്ട് ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചും ഭക്തിയെക്കുറിച്ചും കൃഷ്ണനെ കുറിച്ചും എല്ലാമുള്ള ഒരു ഡീപ്പായിട്ടുള്ള നോളജും അതിനോടുള്ള ആകർഷണവും ഈ ഹരിദാസിന് ഉണ്ടാകുന്നു. അങ്ങനെ ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടുമുട്ടണമെന്നും അദ്ദേഹത്തിന്റെ ശിഷ്യനാകണമെന്നും അദ്ദേഹത്തിനോടൊപ്പം ചേരണമെന്നും എല്ലാം ഉള്ള ആഗ്രഹം വളരെ ചെറുപ്പത്തിലെ തന്നെ രഘുനാഥദാസിൽ ഉണ്ടാകുന്നു. അങ്ങനെ രഘുനാഥദാസ് വളർന്നു വരുന്നതിനോടൊപ്പം തന്നെ ചൈതന്യ മഹാപ്രഭുവിനെ എങ്ങനെയെങ്കിലും തനിക്ക് കണ്ടുമുട്ടണം, അദ്ദേഹവുമായിട്ട് സന്ധിക്കണം എന്നുള്ള ഒരു വലിയ ആഗ്രഹമായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു തവണ ചൈതന്യ മഹാപ്രഭു അദ്ദേഹം സന്യാസം സ്വീകരിച്ചതിന് ശേഷം അദ്ദേഹം ആ ബംഗാളിൽ തന്നെയാണ് ഈ പഞ്ചതത്വം എല്ലാവരുടെയും ഗൃഹങ്ങളെല്ലാം ഉണ്ടായിരുന്നത്. അപ്പോൾ പഞ്ചതത്വത്തിലെ എല്ലാവരുടെയും പേരുകൾ നിങ്ങൾക്കറിയാം ഇല്ലേ? ശ്രീ ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭു, അദ്വൈത മഹാപ്രഭു, പിന്നീട് ഗദാധര പണ്ഡിത, ശ്രീവാസാചാര്യ. അതിൽ അദ്വൈത പ്രഭുവിന്റെ ഗൃഹം ഉണ്ടായിരുന്നത് ശാന്തിപൂരിലാണ്. അപ്പൊ ചൈതന്യ മഹാപ്രഭു സന്യാസം സ്വീകരിച്ചതിന് ശേഷം അദ്വൈത പ്രഭുവിനെ കാണാനായിട്ട് ശാന്തിപൂരിലേക്ക് വരുന്നു. ആ വിവരം കേട്ട ഉടനെ രഘുനാഥദാസൻ എന്ത് ചെയ്തു? എങ്ങനെയെങ്കിലും വീട്ടിൽ നിന്ന്, കാരണം വീട്ടിൽ എല്ലാവർക്കും മനസ്സിലായി രഘുനാഥദാസിന് ആ ഭക്തിയോടുള്ള ആകർഷണവും വീട്ടിലെ കാര്യങ്ങളൊന്നും നോക്കാൻ താല്പര്യമില്ല. കാരണം വലിയ ജമീന്ദാരാണ്, ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. പക്ഷെ അതൊന്നും തന്നെ നോക്കാനുള്ള താല്പര്യം രഘുനാഥദാസൻ ഉണ്ടായിരുന്നില്ല. പിന്നെയോ എപ്പോഴും ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാനായിരുന്നു ആഗ്രഹം. അപ്പോൾ വീട്ടുകാർ ഇതെല്ലാം ആ കുട്ടിയിലുണ്ടായിരുന്ന ഈ മാറ്റങ്ങളെല്ലാം വീക്ഷിക്കുകയും അധികം ആയിട്ട് ഭക്തിയുടെ സേവനത്തിലേക്ക് ഇറങ്ങാതെ സംരക്ഷിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ വീട്ടുകാരെ പറ്റിച്ചിട്ട് വേണം, അവർ കാണാതെ വേണം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ. അങ്ങനെ ചൈതന്യ മഹാപ്രഭു ശാന്തിപൂരിൽ വന്നിട്ടുണ്ട് എന്ന് കേട്ടപ്പോൾ അദ്ദേഹം വീട്ടുകാരും അറിയാതെ തന്നെ ശാന്തിപൂരിലേക്ക് അദ്ദേഹം പോകുകയുണ്ടായി. അവിടെ പോയി ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടുമുട്ടാനായിട്ട് ശാന്തിപൂരിൽ ചെല്ലുന്നു. അവിടെ പോയിട്ട് ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടുമുട്ടുന്നു. ചൈതന്യ മഹാപ്രഭുവിന്റെ ആ ആകാരം വളരെയധികം ഭംഗിയുള്ള, വളരെയധികം തേജസ്സുള്ള ഒരു മുഖവും വളരെ ലക്ഷണമൊത്ത ഒരു ശരീരവുമായിരുന്നു ചൈതന്യ മഹാപ്രഭുവിനുണ്ടായിരുന്നത്. അതുമല്ല ഗൗരാംഗ, ഗോൾഡൻ കളർ, സ്വർണ്ണ കളറ്. പിന്നെയോ അദ്ദേഹത്തിന്റെ ഭക്തി, അഗാധമായിട്ടുള്ള ഭക്തി, അദ്ദേഹത്തിന്റെ അഗാധമായിട്ടുള്ള അറിവ്, ഇതെല്ലാം തന്നെ രഘുനാഥദാസിനെ വളരെയധികം ആകർഷിക്കുന്നു. അദ്ദേഹം എങ്ങനെയെങ്കിലും ചൈതന്യ മഹാപ്രഭുവിനോടൊപ്പം ചേരാനായിട്ട് ആഗ്രഹിച്ചു. ചൈതന്യ മഹാപ്രഭുവിനും അത് മനസ്സിലായി. പക്ഷെ അദ്ദേഹം എന്ത് ചെയ്തു? ഇപ്പോൾ സമയമായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ രഘുനാഥദാസിനെ പിന്തിരിയിപ്പിക്കുന്നു. കാരണം നിനക്ക് സന്യാസം സ്വീകരിക്കാൻ അല്ലെങ്കിൽ നമ്മോടൊപ്പം ചേരാനായിട്ട് സമയമാകുമ്പോൾ ഭഗവാൻ തന്നെ സ്വയം അതിന് നിനക്ക് വഴി കാണിച്ചു തരുന്നു. ഇപ്പോൾ നീ തിരിച്ച് വീട്ടിലേക്ക് പോകണം എന്ന് പറഞ്ഞുകൊണ്ട് ചൈതന്യ മഹാപ്രഭു രഘുനാഥദാസിനെ പറഞ്ഞയക്കുന്നു. അങ്ങനെ രഘുനാഥദാസ് തിരിച്ച് വീട്ടിലേക്ക് വരുന്നു. അത് കണ്ടപ്പോൾ വീട്ടുകാർക്കെല്ലാം വളരെയധികം സന്തോഷമായി. പിന്നെയോ ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹം കുടുംബത്തിലെ കാര്യങ്ങളെല്ലാം അന്വേഷിക്കാനായിട്ട് അല്ലെങ്കിൽ വേണ്ടതെല്ലാം ചെയ്യാനായിട്ട് ആരംഭിക്കുന്നു. ഇത് കണ്ടതോടുകൂടി വീട്ടുകാർക്കെല്ലാം വളരെയധികം സന്തോഷമായി. ആ സമയത്താണ് ഒരു മുസ്ലിം ഓഫീസർ, അതായത് ഈ ടാക്സ് കളക്ഷനെ കുറിച്ചെല്ലാം അറിവുള്ള ഒരു മുസ്ലിം ഓഫീസർ എന്ത് ചെയ്യുന്നു? ഈ ഹിരണ്യദാസ എന്നാണ് രഘുനാഥദാസ ഗോസ്വാമിയുടെ ചെറിയച്ഛന്റെ പേര്. ഹിരണ്യദാസനെ
എന്ത് ചെയ്യുന്നു? അറസ്റ്റ് ചെയ്യുന്നു. എന്തിനു വേണ്ടിയിട്ട്? അദ്ദേഹം ഈ നവാബിന് കൊടുക്കേണ്ടുന്ന ആ ടാക്സിൽ നിന്നെല്ലാം എന്തൊക്കെയോ വെട്ടിക്കുന്നുണ്ട് എന്ന് എന്തോ ഒരു സംശയം തോന്നിയിട്ട് ഹിരണ്യദാസിനെ ഒരു മുസ്ലിം ഓഫീഷ്യൽ അറസ്റ്റ് ചെയ്യുന്നു. പക്ഷേ പിന്നീട് ഈ രഘുനാഥദാസ ഗോസ്വാമി ഇടപെട്ട് അതെല്ലാം തന്നെ ശരിയാക്കി അദ്ദേഹത്തെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. ഇതെല്ലാം കണ്ടതോടുകൂടി വീട്ടുകാർക്ക് വളരെയധികം സന്തോഷമാകുന്നു. കാരണം തങ്ങളുടെ മകൻ ഭൗതിക ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ് എന്നവർക്ക് വളരെയധികം ഒരാശയുണ്ടാകുന്നു. ആ സമയത്ത് അദ്ദേഹം എന്ത് ചെയ്യുന്നു? വീട്ടുകാർ എന്ത് ചെയ്യുന്നു? രഘുനാഥദാസിനെ വിവാഹം കഴിപ്പിക്കുന്നു. കാരണം മകൻ തിരിച്ചു വന്നു. മകൻ ഇനിയും തങ്ങളുടെ കുടുംബം എല്ലാം നോക്കി സംരക്ഷിക്കും, തങ്ങളോടൊപ്പം ഉണ്ടാകും, തങ്ങളുടെ ഈ ആസ്തിയെല്ലാം അവൻ സംരക്ഷിക്കും. ഒരേ ഒരു മകനേ ഉള്ളൂ. അതെല്ലാം ആശയിൽ രഘുനാഥദാസിനെ വിവാഹം കഴിപ്പിക്കുന്നു. അച്ഛനമ്മമാർ ചേർന്നിട്ട് ഒരു വളരെ സുന്ദരിയായിട്ടുള്ള ഒരു കുട്ടിയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നു. പക്ഷേ രഘുനാഥദാസ് എന്ത് ചെയ്യുന്നു? ഭൗതികമായിട്ടുള്ള ജീവിതത്തിലേക്ക് ഇറങ്ങുന്നേയില്ല. അദ്ദേഹത്തിന് അതിൽ ആകർഷണമേ ഉണ്ടായിരുന്നില്ല. പിന്നെയോ ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശപ്രകാരം തക്ക അവസരം വരാൻ കാത്തിരിക്കുകയായിരുന്നു രഘുനാഥദാസ് ഗോസ്വാമി. അദ്ദേഹം എന്ത് ചെയ്യുന്നു? വീട്ടിനുള്ളിലേക്ക് അദ്ദേഹം കടക്കുന്നില്ല. അദ്ദേഹം ഔട്ട് ഹൗസിലാണ് താമസിക്കുന്നത്. അങ്ങനെയായി അച്ഛനമ്മമാർക്ക് ഇതെല്ലാം കണ്ടപ്പോൾ വളരെയധികം വിഷമമായി. എങ്കിലും അവർ എന്ത് ചെയ്യുന്നു? മകൻ ദൂരെയൊന്നും പോകാതിരിക്കാൻ, ഒരു സന്യാസിയാകുന്ന നിലയിലേക്ക് പോകാതിരിക്കാൻ, ഭക്തന്മാരെ കണ്ടുമുട്ടാതിരിക്കാൻ ആ രഘുനാഥദാസിനെ എപ്പോഴും വാച്ച് ചെയ്യാനായിട്ട് സെക്യൂരിറ്റി ഗാർഡിനെ ഏർപ്പാട് ചെയ്യുന്നു. അങ്ങനെ സെക്യൂരിറ്റി ഗാർഡിന്റെ സമ്മതമില്ലാതെ രഘുനാഥദാസിന് വീട്ടിന് പുറത്തേക്ക് പോകാൻ പാടില്ല, ആരെയും കാണാൻ പാടില്ല. എപ്പോഴും സെക്യൂരിറ്റി ഗാർഡാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താണ് നിത്യാനന്ദ പ്രഭു അദ്ദേഹത്തിന്റെ വീട്ടിന്റെ ആ വില്ലേജിലേക്ക് വന്നത് രഘുനാഥദാസിന് മനസ്സിലായത്. ആ രഘുനാഥദാസ് വേഗം തന്നെ നിത്യാനന്ദ പ്രഭുവിനെ കണ്ടുമുട്ടുന്നു. കാരണം ചൈതന്യ മഹാപ്രഭു ഇപ്പോൾ സമയമായിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെയെങ്കിലും നിത്യാനന്ദ പ്രഭുവിന്റെ അനുഗ്രഹം ലഭിച്ചു കഴിഞ്ഞാൽ തനിക്ക് എത്രയും പെട്ടെന്ന് ഈ ഭൗതികമായിട്ടുള്ള ജീവിതം ഉപേക്ഷിച്ച് ഈ ആത്മീയ ജീവിതത്തിലേക്ക് ചൈതന്യ മഹാപ്രഭുവുമായിട്ട് സന്ധിക്കാൻ സാധിക്കുമെന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് നിത്യാനന്ദ പ്രഭുവിന്റെ അനുഗ്രഹം ലഭിക്കാനായിട്ട് അദ്ദേഹം ആ നിത്യാനന്ദ പ്രഭു എവിടെയാണോ തന്റെ സഹായികളുമായിട്ട്, തന്റെ ശിഷ്യന്മാരുമായിട്ട്, തന്റെ അസോസിയേറ്റ്സ് ഭക്തന്മാരുമായിട്ട് വന്നിരിക്കുന്നത്, അവിടേക്ക് രഘുനാഥദാസൻ ചെല്ലുന്നു അദ്ദേഹത്തെ കണ്ടുമുട്ടാനായിട്ട്. അങ്ങനെ നിത്യാനന്ദ പ്രഭുവും അദ്ദേഹത്തിന്റെ ഒപ്പമുള്ള ഭക്തന്മാരും എല്ലാവരും അവിടെ ഗംഗയുടെ തീരത്ത് ഒരു ദിക്കിൽ അദ്ദേഹം ഇരിക്കുകയായിരുന്നു പ്രഭാഷണം ചെയ്തുകൊണ്ട്. രഘുനാഥദാസൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നു. അദ്ദേഹം വരുന്നത് കണ്ടതും എല്ലാവരും പറയുന്നു, ദാ രഘുനാഥദാസൻ എത്തി, രഘുനാഥദാസൻ എത്തി. അപ്പോൾ നിത്യാനന്ദ പ്രഭു അദ്ദേഹത്തെ എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ദാ ഈ വില്ലേജിലെ, ഈ ഗ്രാമത്തിലെ ഒരു വലിയ ധനികന്റെ മകനാണ് രഘുനാഥദാസ്. എന്നിട്ട് അദ്ദേഹം രഘുനാഥദാസിനോട് പറയുന്നു, നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇവിടെ കൂടിയിരിക്കുന്നവർക്ക് എല്ലാവർക്കും പ്രസാദം വിതരണം ചെയ്യണം. അപ്പോൾ പാനിഹട്ടി എന്നുള്ള ഒരു ദിക്കിലാണ് നിത്യാനന്ദ പ്രഭു എത്തിയിരുന്നത്. ആ പാനിഹട്ടി എന്നുള്ള ദിക്കിൽ ഒരുപാട് തന്റെ സഹായികളുമൊത്ത് നിത്യാനന്ദ പ്രഭു വന്നിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നു, ഇവിടെ വന്നിരിക്കുന്നവർക്ക് എല്ലാവർക്കും നിങ്ങൾ പ്രസാദം ചെയ്യണം. എന്തായാലും നിങ്ങളുടെ കയ്യിൽ ധനം ഒരുപാടുണ്ട്, എല്ലാവർക്കും ചിതാദഹി വിളമ്പുക എന്ന് പറഞ്ഞുകൊണ്ട് രഘുനാഥദാസിനോട് പറഞ്ഞു. രഘുനാഥദാസിന് വളരെയധികം സന്തോഷമായി. അദ്ദേഹം തന്റെ ഒപ്പം വന്നിട്ടുള്ള തന്റെ അനുയായികളോട്, തന്റെ വീട്ടിലെ അനുയായികളോട് അദ്ദേഹം പറയുന്നു, മാക്സിമം എത്രമാത്രം പറ്റുമോ അത്രയും ചിതാദഹി എന്ന് പറയുമ്പോൾ, ദഹി എന്ന് പറയുമ്പോൾ തൈര്, ചിത എന്ന് പറയുമ്പോൾ ബംഗാളിൽ അവലും തൈരും കൂടെ മിക്സ് ചെയ്ത പ്രസാദം, അത് എല്ലാവർക്കും കൊടുക്കാനാണ് നിത്യാനന്ദ പ്രഭു പറയുന്നത്. അത് വളരെയധികം സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കുന്നതാണ്. അതിപ്പോഴും ഈ പാനിഹട്ടി ചിതാദഹി ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു സംഭവത്തെ, ഈ ഒരു ഉത്സവത്തെ, ഈ ഒരു ഫെസ്റ്റിവലിന് അതൊരു ഫെസ്റ്റിവൽ മാതിരിയാക്കുന്നു നിത്യാനന്ദ പ്രഭു. അപ്പോൾ ആ ഒരു ഉത്സവത്തെ ഇപ്പോഴും ഇസ്കോണിലെ എല്ലാ അമ്പലങ്ങളിലും ആഘോഷിക്കുന്നുണ്ട്. അതെങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ, അവൽ നമ്മളെല്ലാവരും അറിയാം. അവൽ എടുത്തിട്ട് ചൂടോട് കൂടിയിട്ടുള്ള പാലിൽ, അവൽ ആദ്യം കഴുകിയിട്ട് ചൂടോട് കൂടിയുള്ള പാലിൽ മുക്കി വെക്കുന്നു, നല്ലവണ്ണം കുതിരാനായിട്ട്, ഒരു വെന്തത് പോലെ ആകാനായിട്ട്.
പിന്നീട് അത് നല്ലവണ്ണം ആറിക്കഴിയുമ്പോൾ അതിൽ തൈരൊഴിക്കുന്നു. പിന്നെയോ ആ സമയത്ത് പാലും പഞ്ചസാരയും ഇട്ട് കുറുക്കി ഒരു കണ്ടൻസ്ഡ് മിൽക്ക് ആക്കുന്നു. ആ കണ്ടൻസ്ഡ് മിൽക്കും അതിലേക്ക് ഒഴിക്കുന്നു. ഇപ്പോൾ അത് വളരെ നല്ല ടേസ്റ്റ് ഉള്ള ഒരു വിഭവമാകുന്നു. പക്ഷേ അതിനോടൊപ്പം പിന്നീട് എന്താണ് ചെയ്യുന്നത്? ആ സീസണിൽ നല്ല മാങ്ങയെല്ലാം ആകുന്ന സീസണാണത്, പഴുത്ത മാങ്ങയെല്ലാം ഉള്ള സീസണാണത്. ആ സമയത്ത് എന്തെല്ലാം ഫ്രൂട്ട്സ് നമുക്ക് ലഭിക്കുന്നോ, മാങ്ങയാകട്ടെ പഴമാകട്ടെ, അതെല്ലാം കൂടെ സെപ്പറേറ്റ് ആയിട്ട്, ഇപ്പോൾ പഴുത്ത മാങ്ങ ലഭിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന അവലിനെ ആ പഴുത്ത മാങ്ങയും കൂടെ ചേർത്ത് മിക്സ് ചെയ്യുന്നു. പിന്നെ പഴമാണെങ്കിൽ കുറച്ച് അവൽ വേറെ എടുത്തിട്ട് പഴത്തിനോടൊപ്പം ചേർക്കുന്നു. അത് വളരെയധികം സ്വാദുള്ള ഒരു പ്രസാദമായിട്ട് മാറുന്നു. അപ്പോൾ അങ്ങനെ അത് എല്ലാവർക്കും വിതരണം ചെയ്യാനാണ് രഘുനാഥദാസിനോട് നിത്യാനന്ദ പ്രഭു പറയുന്നത്. രഘുനാഥദാസ് തന്റെ അനുയായികളോട് പറഞ്ഞ് അവിടെ എല്ലാ ദിക്കിൽ നിന്നും അവലും തൈരും എല്ലാം ഫ്രൂട്ട്സും എല്ലാം സംഭരിപ്പിക്കുന്നു. എന്നിട്ട് അവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കുമായിട്ട് ആ ചിതാദഹി എല്ലാവർക്കും വിളമ്പുകയാണ്. എല്ലാവരും സന്തോഷത്തോടു കൂടി കഴിക്കുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ പാനിഹട്ടിയിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നു എന്ന് അറിഞ്ഞിട്ട് അടുത്തുള്ള ഗ്രാമങ്ങളിൽ നിന്നെല്ലാം ഭക്തന്മാർ അവിടേക്ക് വരുന്നു. അങ്ങനെ അവിടെ ഒരു വളരെ വലിയ ഒരു ഉത്സവമായിട്ട് മാറുന്നു. എവിടെ നോക്കിയാലും ഭക്തന്മാർ. അത് കണ്ടപ്പോൾ രഘുനാഥദാസിന് ഇതിപ്പോൾ പ്രസാദം കുറഞ്ഞു പോകുമോ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അനുയായികളെ കൊണ്ട് വീണ്ടും അടുത്തുള്ള ഗ്രാമങ്ങളിൽ നിന്നെല്ലാം അവിലും തൈരും എല്ലാം കൊണ്ടുവരിക്കുന്നു. എന്നിട്ട് എല്ലാവർക്കുമായിട്ട് പ്രസാദം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. ഇത് കണ്ടിട്ട് നിത്യാനന്ദ പ്രഭുവിന് വളരെയധികം സന്തോഷമാകുന്നു. അതിനുശേഷം നിത്യാനന്ദ പ്രഭു സങ്കീർത്തനം ആരംഭിക്കുന്നു. സങ്കീർത്തനവും നൃത്തവും. നിത്യാനന്ദ പ്രഭു നൃത്തത്തിൽ വളരെയധികം ഒരു പ്രഗത്ഭനാണ് എന്നാണ് ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നത്. നിത്യാനന്ദ പ്രഭുവിന്റെ നൃത്തം കാണാനായിട്ട് അദൃശ്യനായിട്ട് ചൈതന്യ മഹാപ്രഭുവും വരുമത്രേ. എവിടെ നിത്യാനന്ദ പ്രഭു നൃത്തം ചെയ്യുന്നോ അവിടെ അദൃശ്യനായിട്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ സാന്നിധ്യവും ഉണ്ടാകും. അങ്ങനെ ഈ ചിതാദഹി ഉത്സവവും കീർത്തനവും എല്ലാം ഇങ്ങനെ നടക്കുമ്പോൾ നിത്യാനന്ദ പ്രഭു ചൈതന്യ മഹാപ്രഭുവിനെ സ്മരിക്കുന്നു. ഇവിടെ വന്ന് ഈ ആഘോഷങ്ങളെല്ലാം കാണണം എന്ന്. അവിടെ അദൃശ്യനായിട്ട് ചൈതന്യ മഹാപ്രഭുവും വരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഗംഭീരമായിട്ട് ഇതെല്ലാം കഴിയുന്നതോടുകൂടി രഘുനാഥദാസ് എന്ത് ചെയ്യുന്നു? നിത്യാനന്ദ പ്രഭുവിന്റെ കാൽക്കൽ പോയി നമസ്കരിക്കുന്നു. തന്നെ എത്രയും വേഗം ഈ ഭൗതികതയിൽ നിന്ന് വിളിക്കണം, തന്നെ അങ്ങ് നിങ്ങളുടെ എല്ലാം കൂട്ടാളിയാക്കി മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് രഘുനാഥദാസൻ നിത്യാനന്ദ പ്രഭുവിന്റെ കാൽക്കൽ നമസ്കരിക്കുന്നു. നിത്യാനന്ദ പ്രഭു അനുഗ്രഹിക്കുന്നു. എങ്ങനെയാണ്? തന്റെ കാൽപാദം രഘുനാഥദാസിന്റെ തലയിൽ വെച്ചിട്ട് അനുഗ്രഹിക്കുന്നു. അതാണ് ഒരു വൈഷ്ണവന് കിട്ടാവുന്ന ഏറ്റവും ഉന്നതമായിട്ടുള്ള അനുഗ്രഹം എന്നാണ് പറയുന്നത്. അതായത് ഭഗവാന്റെ പാദധൂളികൾ തങ്ങളുടെ ശിരസിൽ ലഭിക്കുക എന്ന് പറയുന്നത് ഏറ്റവും ഉന്നതമായിട്ടുള്ള അനുഗ്രഹമാണ്. അത് രഘുനാഥദാസിന് ലഭിക്കുന്നു. അത് കണ്ടിട്ട് മറ്റുള്ള ഭക്തന്മാർക്കും എല്ലാവർക്കും വളരെയധികം സന്തോഷമാകുകയാണ് ഉണ്ടായത്. ഇതിനു ശേഷം അദ്ദേഹം വീണ്ടും വീട്ടിലേക്ക് പോകുന്നു. അങ്ങനെ പാനിഹട്ടി ഉത്സവം എല്ലാം കഴിഞ്ഞു. അദ്ദേഹം വീട്ടിലേക്ക് പോകുന്നു. ഒരു ദിവസം എന്താണ് സംഭവിച്ചത്? അപ്പോൾ നിത്യാനന്ദ പ്രഭു അദ്ദേഹത്തെ അനുഗ്രഹിക്കുന്നു. നിങ്ങളുടെയും അങ്ങയുടെ നിന്റെ ആഗ്രഹം വളരെ വേഗം സഫലമാകുമെന്ന്. ഒരു ദിവസം ആ രഘുനാഥദാസന്റെ വീട്ടിലെ ആചാര്യനുണ്ട്. അതായത് അവിടുത്തെ ഭഗവാനെ എല്ലാം ആരാധിക്കുന്ന പ്രീസ്റ്റ്, പൂജാരി, യദുനന്ദന ആചാര്യ. അദ്ദേഹം എന്ത് ചെയ്യുന്നു? അദ്ദേഹം ഒരു ദിവസം വെളുപ്പിനെ ഒരു 5 മണിയോടുകൂടി രഘുനാഥദാസിന്റെ വീട്ടിലേക്ക് ഓടി വരികയാണ്. അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു അർജന്റ് ആയിട്ടുള്ള ഒരു കാര്യം ചെയ്യാനുണ്ട്. അതുകൊണ്ട് ഇന്ന് നിങ്ങളുടെ വീട്ടിലെ അമ്പലത്തിൽ പൂജ കഴിക്കാൻ എനിക്ക് സാധ്യമാകുകയില്ല. അതുകൊണ്ട് നിങ്ങൾ വേറെ ഏതെങ്കിലും ബ്രാഹ്മണനെ ഏൽപ്പിക്കണം എന്ന്. രഘുനാഥദാസനാണ് അപ്പോൾ അദ്ദേഹം പുറത്ത് ഔട്ട് ഹൗസിലാണ് താമസിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ കണ്ടുമുട്ടി രഘുനാഥദാസിനെ ഈ യദുനന്ദനാചാര്യ അദ്ദേഹത്തോട് പറഞ്ഞു, ഇങ്ങനെയെല്ലാം എത്രയും പെട്ടെന്ന് നിങ്ങൾ ഒരു ബ്രാഹ്മണനെ ഏർപ്പാട് ചെയ്യണം, എനിക്ക് അർജന്റ് ആയിട്ടൊരു ജോലി ചേർക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ രഘുനാഥദാസനോ അതിനെന്താ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ആചാര്യൻ ഇങ്ങനെ പുറത്തേക്ക് പോകുകയാണ്.
രഘുനാഥദാസും ആ ആചാര്യനെ പറഞ്ഞു വിടാൻ എന്നുള്ള മട്ടിൽ പുറത്തേക്ക് ആ ആചാര്യന്റെ പുറകെ നടന്നു പോകുന്നു. അപ്പോൾ വീട്ടിലെ സെക്യൂരിറ്റിക്കാരും സംശയിച്ചില്ല. കാരണം ഈ ആചാര്യനെ പറഞ്ഞു വിടാനാണ് രഘുനാഥദാസൻ പോകുന്നത്. അവർ സംശയിക്കുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ രഘുനാഥദാസൻ അവിടെ നിന്ന് ഓടുന്നു. അതായത് വീട്ടിൽ നിന്ന് ഈ സെക്യൂരിറ്റിക്കാരും കാണാത്ത വിധത്തിൽ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെടുന്നു. അദ്ദേഹം വളരെയധികം ദൂരെ പോയി ഒരു ബ്രാഹ്മണനെ തന്റെ വീട്ടിലെ പൂജ കഴിക്കാൻ ഏൽപ്പിക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? മെയിൻ റൂട്ടിൽ കൂടെ, അതായത് നമ്മുടെ എങ്ങനെയാണോ പുരിയിലേക്ക് പോകുന്ന റോഡ്, ബംഗാളിൽ നിന്ന് പുരിയിലേക്ക് പോകുന്ന മെയിൻ റോഡിൽ കൂടെ പോകാതെ അദ്ദേഹം ഉൾവഴിയിലൂടെ, വില്ലേജിന്റെ ഉള്ളിലൂടെ പുരിയിലേക്ക് യാത്ര ആരംഭിക്കുന്നു. അങ്ങനെ അദ്ദേഹം യാത്ര ആരംഭിച്ച് അദ്ദേഹം പോകുന്ന വഴിക്ക് ഏതെങ്കിലും ഒരു വീട്ടിൽ, പശുവിനെ എല്ലാം കറക്കുന്ന വീട്ടിൽ പോയിട്ട് അവിടെ നിന്ന് പാൽ കുടിക്കും. പിന്നീട് അവിടെ തന്നെ പശുവിന്റെ തൊഴുത്തിൽ തന്നെ കിടന്നുറങ്ങും. അങ്ങനെ അദ്ദേഹം എത്ര ദിവസം കൊണ്ട്? 12 ദിവസം കൊണ്ടാണ് അദ്ദേഹം പുരിയിലേക്ക് ചെന്നെത്തുന്നത്. അങ്ങനെ 12 ദിവസം എടുത്തു. അപ്പോൾ രഘുനാഥദാസൻ അവിടെ നിന്ന് ഓടിപ്പോയി എന്ന് പിന്നീട് കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷമാണ് സെക്യൂരിറ്റിക്കാർക്കെല്ലാം മനസ്സിലായത്. അവർ അവിടെ ഇവിടെ എല്ലാം തപ്പിയെങ്കിലും പക്ഷെ രഘുനാഥദാസിനെ കണ്ടുപിട്ടിയില്ല. കാരണം നേരിട്ടുള്ള വഴിയിലൂടെ അല്ല അദ്ദേഹം പോയത്, ഉൾവഴിയിലൂടെ പോയി. ഉൾവഴിയിലൂടെ കറങ്ങി അദ്ദേഹം പോയി. അങ്ങനെ അദ്ദേഹത്തെ ആർക്കും കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. ആദ്യത്തെ 2-3 ദിവസം അദ്ദേഹം ഇങ്ങനെ പാലെല്ലാം കുടിച്ച് ഇരുന്നു. പിന്നീട് കുറച്ചു ദിവസം അദ്ദേഹം ആഹാരവും കഴിച്ചില്ല. എങ്ങനെയെങ്കിലും പുരിയിൽ ചെന്ന ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടുമുട്ടിയാൽ മതി എന്നുള്ള ആ ഒരു തീവ്രമായിട്ടുള്ള ആഗ്രഹമായിരുന്നു അദ്ദേഹത്തിന്റെ മനസ്സിൽ. അങ്ങനെ അദ്ദേഹം 12 ദിവസം നടന്നു പുരിയിലേക്ക്. കാരണം വണ്ടിയിലെല്ലാം പോയാൽ ഈ അച്ഛന്റെ ആളുകൾ അദ്ദേഹത്തെ അന്വേഷിച്ച് നടക്കുന്നുണ്ടോ എന്ന് അറിയില്ല. അതുകൊണ്ട് ആരെയും കണ്ടുമുട്ടാതിരിക്കാൻ അദ്ദേഹം 12 ദിവസം നടന്ന് അദ്ദേഹം പുരിയിലേക്ക് എത്തി. അങ്ങനെ അദ്ദേഹം ചൈതന്യ മഹാപ്രഭു താമസിക്കുന്ന ഗംഭീര എന്നുള്ള ആ ഗൃഹത്തിൽ, കാശി മിശ്രയുടെ വീടായിരുന്നു, അവിടേക്ക് ചെന്നെത്തുന്നു. ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടുമുട്ടുന്നു. ചൈതന്യ മഹാപ്രഭുവിന് വളരെയധികം സന്തോഷമാകുന്നു. അപ്പോൾ മുകുന്ദദത്ത അവിടെ ഉണ്ടായിരുന്നു. ചൈതന്യ മഹാപ്രഭുവിന്റെ ഒരു ശിഷ്യൻ മുകുന്ദദത്ത അനൗൺസ് ചെയ്യുന്നു ചൈതന്യ മഹാപ്രഭുവിനോട്, രഘുനാഥദാസൻ എത്തി, അനൗൺസ് ചെയ്യുന്നു. മഹാപ്രഭു വളരെയധികം സന്തോഷമായി. മഹാപ്രഭു പറയുന്നു, ശരി, വളരെ നന്നായി. അദ്ദേഹത്തെ അകത്തേക്ക് വിളിച്ചിട്ട് നല്ലവണ്ണം ആഹാരം കൊടുക്കുന്നു. അയാൾ 12 ദിവസമായി നടന്നുകൊണ്ടാണ് വരുന്നത്. നല്ലവണ്ണം ആഹാരം കൊടുക്കൂ, റെസ്റ്റ് ചെയ്യാൻ അനുവദിക്കൂ എന്ന് പറയുന്നു. അതിനുശേഷം രഘുനാഥദാസൻ ആഹാരമെല്ലാം കഴിച്ച് റെസ്റ്റ് എടുത്തിട്ട് ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടുമുട്ടുന്നു. ചൈതന്യ മഹാപ്രഭു എന്ത് ചെയ്യുന്നു? അദ്ദേഹത്തെ ചൈതന്യ മഹാപ്രഭുവിന്റെ സെക്രട്ടറി ആയിരുന്നു സ്വരൂപ ദാമോദരൻ. സ്വാമിയെ ഏൽപ്പിക്കുന്നു. അതായത് രഘുനാഥദാസിന് ഭക്തിയുത സേവനത്തെ കുറിച്ചും ഭഗവാനെ സേവിക്കാനുള്ള ആ മെത്തേഡുകളെ കുറിച്ചും എല്ലാത്തിനെ കുറിച്ചും പഠിപ്പിക്കാനായിട്ട്, എങ്ങനെയാണ് ഒരു സന്യാസി ജീവിക്കേണ്ടത് എന്നുള്ള എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കാനായിട്ട് അദ്ദേഹത്തിന്റെ സെക്രട്ടറി സ്വരൂപ ദാമോദരനെ ഏൽപ്പിക്കുന്നു. അപ്പോൾ സ്വരൂപ ദാമോദരൻ രഘുനാഥദാസ് ഗോസ്വാമിക്ക് വളരെയധികം സന്തോഷമാകുന്നു. രഘുനാഥദാസ് ഗോസ്വാമി സ്വരൂപ ദാമോദരൻ ഗോസ്വാമിയോടൊപ്പം താമസിക്കാൻ ആരംഭിക്കുന്നു. അപ്പോൾ ഇനി പറയുന്നത് ആ രഘുനാഥദാസ് ഗോസ്വാമിയുടെ പോസ്റ്ററിറ്റി അല്ലെങ്കിൽ ആ തപസ്യയോട് കൂടിയുള്ള ജീവിതമാണ്. രഘുനാഥദാസൻ എങ്ങനെയാണ് ആ പുരിയിൽ, അദ്ദേഹം പുരിയിൽ 10-16 വർഷം ജീവിച്ചു എന്നാണ് പറയുന്നത്. ചൈതന്യ മഹാപ്രഭുവിനോടൊപ്പം ഒരുപാട് വർഷം ഉണ്ടായിരുന്നു. പക്ഷെ എങ്കിലും ഒരു തപസ്യയെ പോലെ, അതായത് ഒരു വളരെയധികം ലക്ഷറി ആയിട്ടുള്ള ജീവിതമൊന്നുമല്ല. അദ്ദേഹം ഒരു ജമീന്ദാറിന്റെ മകനായിരുന്നു. എങ്ങനെ? നിത്യാനന്ദ പ്രഭു അതാണ് തന്റെ കൂട്ടാളികളോട് പറഞ്ഞത്. ഇദ്ദേഹം ഒരു ജമീന്ദാറിന്റെ മകനാണ്. വളരെയധികം ആസ്തിയുള്ള ധനവാനായിട്ടുള്ള ഒരു ജമീന്ദാറിന്റെ മകൻ. എങ്ങനെ വേണമെങ്കിലും ഐശ്വര്യത്തോടു കൂടി ജീവിക്കാനുള്ള സൗകര്യം രഘുനാഥദാസനുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് അതിലൊന്നിലും ആഗ്രഹമില്ല. അദ്ദേഹം അങ്ങനെ വളരെ തപസ്യയോടുകൂടി ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് എന്ന്. അതുപോലെ തന്നെ അദ്ദേഹം പുരിയിലേക്ക് എത്തിയതോടുകൂടി എന്താണ് അദ്ദേഹം ചെയ്യുന്നത്?
അപ്പോൾ എല്ലാവരും ആദ്യത്തെ 2-3 ദിവസം ചൈതന്യ മഹാപ്രഭുവിനോടൊപ്പം അദ്ദേഹം ഭക്ഷണം കഴിക്കുന്നു. പിന്നീട് അതിനുശേഷം അദ്ദേഹം എന്ത് ചെയ്യുന്നു? ഓരോ വീട്ടിലും പോയിട്ട് ഭിക്ഷ യാചിക്കാൻ തുടങ്ങുന്നു. എല്ലാ വീട്ടിലും പോയിട്ട് ഭിക്ഷ യാചിക്കുന്നു. എന്താണോ ലഭിച്ചത് അത് അദ്ദേഹം പാചകം ചെയ്തിട്ട് ചൈതന്യ മഹാപ്രഭുവിനോടും വിളിക്കുന്നു തന്നോടൊപ്പം ഭക്ഷണം കഴിക്കാൻ. അങ്ങനെ ചൈതന്യ മഹാപ്രഭു സ്വരൂപ ദാമോദരനും സ്വരൂപ ദാമോദര ഗോസ്വാമിയും രഘുനാഥദാസ ഗോസ്വാമിയും അങ്ങനെ ഭക്ഷണം കഴിക്കുന്നു. പക്ഷെ ചൈതന്യ മഹാപ്രഭുവിന് അതിലൊട്ടും തന്നെ സന്തോഷമുണ്ടായിരുന്നില്ല രഘുനാഥദാസിന്റെ ഈ ജീവിതത്തിൽ. കാരണം എല്ലാം ഒരു സന്യാസിയാകുന്ന ഒരാൾ എല്ലാത്തിനോടും വൈരാഗ്യം, വിരക്തി വളർത്തിയെടുക്കേണ്ടതാണ്. അപ്പോൾ കുറച്ചു ദിവസം അദ്ദേഹം ഇങ്ങനെ എല്ലാ വീടുകളിൽ പോയിട്ട് ഭിക്ഷ യാചിച്ച് ആഹാരം കഴിക്കാൻ ആരംഭിക്കുന്നു. പിന്നീട് അദ്ദേഹം അതും ഉപേക്ഷിക്കുന്നു. പിന്നീട് അദ്ദേഹം എന്ത് ചെയ്യുന്നു? പുരി അമ്പലത്തിന്റെ, ജഗന്നാഥപുരി അമ്പലത്തിന്റെ ദ്വാരത്തിൽ, ഗേറ്റിങ്കൽ പോയി നിൽക്കുന്നു. അമ്പലത്തിലേക്കുള്ള പ്രവേശന ദ്വാരത്തിൽ നിന്നിട്ട് അതിലൂടെ പോകുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന, തൊഴാൻ പോകുന്ന ഭക്തന്മാരോരിൽ നിന്ന് എന്തെങ്കിലും ഭിക്ഷ യാചിക്കുന്നു. അവരെന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ അത് അദ്ദേഹം ആഹാരം കഴിക്കാനായിട്ട്, കാരണം പ്രസാദമായിട്ട് എന്തെങ്കിലും അവിടെ നിന്ന് ലഭിക്കുന്നത് ഇദ്ദേഹത്തിന് കൊടുക്കും. അത് അദ്ദേഹം ആഹാരം കഴിക്കാൻ ആരംഭിക്കുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന് തോന്നി, ഇതും ശരിയല്ല, ഞാൻ ഇങ്ങനെ ആഹാരത്തിന് വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ യാചിക്കുന്നത് ശരിയല്ല. ഒരു സന്യാസിക്ക് അത് ഒട്ടും തന്നെ യോജിച്ചതല്ല. താനെ എന്ത് വന്നു ചേരുന്നുവോ അതാണ് താൻ ഭക്ഷിക്കേണ്ടത് എന്നുള്ള ഒരു റിയലൈസേഷൻ രഘുനാഥദാസിന് ഉണ്ടാകുന്നു. അദ്ദേഹം എന്ത് ചെയ്യുന്നു? അതും ഉപേക്ഷിക്കുന്നു. അങ്ങനെ ഭിക്ഷ യാചിക്കുന്നത് ഉപേക്ഷിക്കുന്നു. പിന്നെയോ അദ്ദേഹം എന്ത് ചെയ്യാൻ തുടങ്ങി? അദ്ദേഹം പുരി അമ്പലത്തിന്റെ അടുക്കളയുണ്ട്. അടുക്കളയിൽ ഭഗവാന് ചോറ് നിവേദ്യം ഉണ്ടാക്കിയിട്ട് അത് വാർത്ത് ആ വാർക്കുന്ന വെള്ളം ഒഴുകിപ്പോകുന്ന ആ ഒരു ദ്വാരമുണ്ട്. പുറത്തേക്ക് അവർ വിടും. നമ്മളാണെങ്കിലും ഇതെല്ലാം വാർത്തതും അടുക്കളയിലെ വെള്ളമെല്ലാം പുറത്തേക്ക് ഒഴുകിക്കളയുമല്ലോ. നമ്മൾ ഓവ് എന്ന് പറയും. ആ ഓവ് ചാലിന്റെ അടുക്കൽ പോയിരുന്ന് അവിടെ വീണ് കിടക്കുന്ന ചോറ് അദ്ദേഹം പറക്കി എടുത്തിട്ട് അത് നല്ല വെള്ളത്തിൽ കഴുകിയിട്ട് അത് ഭക്ഷിക്കാൻ തുടങ്ങി. അത് എത്ര ലഭിക്കുമോ അത്രമാത്രം വൈരാഗ്യം അദ്ദേഹം ഡെവലപ്പ് ചെയ്തെടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് കേട്ടപ്പോൾ സ്വരൂപ ദാമോദരനോട് ചൈതന്യ മഹാപ്രഭു ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, എങ്ങനെയുണ്ട് രഘുനാഥദാസന്റെ തപസ്യയെല്ലാം എങ്ങനെ പോകുന്നു എന്ന്. അപ്പോൾ ഓരോ തവണയും ഇദ്ദേഹം ഇങ്ങനെ മാറുന്നത്, അദ്ദേഹത്തിന് വൈരാഗ്യം വരുന്നത് സ്വരൂപ ദാമോദര അറിയിക്കുമായിരുന്നു. അപ്പോൾ രഘുനാഥദാസൻ ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്നത് ഇങ്ങനെ ഓവുചാലിൽ നിന്ന് ഇറ്റു വീഴുന്ന അരി ചോറ് മാത്രമാണ് എന്നറിഞ്ഞപ്പോൾ ചൈതന്യ മഹാപ്രഭുവിന് വളരെയധികം സന്തോഷമായി എന്നാണ് പറയുന്നത്. പക്ഷെ ഒരു തവണ രഘുനാഥദാസിനെ അനുഗ്രഹിക്കാനായിട്ട് ചൈതന്യ മഹാപ്രഭു തന്നെ സ്വയം അവിടെ പോകുന്നു. രഘുനാഥദാസൻ ഇങ്ങനെ കളക്ട് ചെയ്തിട്ടുള്ള ആ ആഹാരം സ്വയം ഭക്ഷിക്കാൻ പോയപ്പോൾ ചൈതന്യ മഹാപ്രഭുവും അദ്ദേഹത്തിന്റെ ആ പാത്രത്തിൽ നിന്ന് അത് കൈയിട്ട് വാരി ഭക്ഷിക്കുന്നു. കാരണം ശരിയായിട്ടുള്ള തീരുമാനമാണ് രഘുനാഥദാസൻ എടുത്തത് എന്നറിയാനായിട്ട്. അങ്ങനെ 16 വർഷത്തോളം ചൈതന്യ മഹാപ്രഭുവിനോടൊപ്പം രഘുനാഥദാസനും അവിടെ പുരിയിൽ ജീവിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു ദിവസം പക്ഷേ രഘുനാഥദാസൻ ചൈതന്യ മഹാപ്രഭുവിനെ സമീപിച്ച്, ഞാൻ എങ്ങനെയാണ് സന്യാസ ജീവിതം നയിക്കേണ്ടത്? അങ്ങ് എനിക്ക് ഒരു ഉപദേശവും തരുന്നില്ല. എന്റെ ജീവിതം എങ്ങനെ മെച്ചപ്പെടുത്താൻ സാധിക്കും? എനിക്ക് ഉപദേശം തരണം എന്ന് പറഞ്ഞുകൊണ്ട് ചൈതന്യ മഹാപ്രഭുവിനെ സമീപിക്കുന്നു. അപ്പോൾ ചൈതന്യ മഹാപ്രഭു പറയുന്നു, നിന്നെ ഞാൻ സ്വരൂപ ദാമോദരനെ
മാതാജി കേക്കണില്ല. മാതാജിയുടെ നെറ്റ് പോയിട്ടുണ്ടാവും. മാതാജി നെറ്റ് പ്രോബ്ലം ഉണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സോറി, നെറ്റ്വർക്ക് പോയി. ശ്രീജ മാതാജി. മാതാജി ഹരേ കൃഷ്ണ. അപ്പോ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന് ഉപദേശം കൊടുക്കുന്നതാണ് ഗ്രാമ്യ കഥ നാ സുനിബേ. ഗ്രാമ്യ വാർത്തകൾ, അതായത് ഗോസിപ്പുകൾ. നമ്മൾ ഗ്രാമത്തിൽ, വില്ലേജുകളിൽ അന്യോന്യം ഗോസിപ്പെല്ലാം പറയും, അവരുടെ കുറ്റങ്ങൾ, ഇവരുടെ കുറ്റങ്ങള്. അതൊന്നും തന്നെ കേൾക്കാൻ പാടില്ല. ഗ്രാമ്യ വാർത്ത നാ കഹിബേ. അതായത് അതുപോലെ നമ്മളും അങ്ങനെയുള്ള വർത്തമാനങ്ങളൊന്നും തന്നെ പറയരുത്. പിന്നെയോ ഫലാന കൈബേ ആരാ ഫലാന പാരിബേ. അതായത് ഇങ്ങനെയുള്ള നമ്മുടെ വായുരുചിക്ക് വേണ്ടിയിട്ട്, നാവിന്റെ രുചിക്ക് വേണ്ടിയിട്ട് നമ്മൾ ആഹാരങ്ങളൊന്നും തന്നെ കഴിക്കുകയോ മറ്റുള്ളവരിൽ നിന്ന് സ്വീകരിക്കുകയോ നമ്മളായിട്ട് പ്രിപ്പയർ ചെയ്യുകയോ ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല എന്ന് ഉപദേശിക്കുന്നു. അതൊരു കാര്യം. അപ്പോ ചെവിയെ കുറിച്ചായി, നാവിനെ കുറിച്ചായി. പിന്നെയോ അമാനി മാനദ ഹന്യ കൃഷ്ണനാമ സദാഹൈവ. മറ്റുള്ളവർ നമ്മളെ മാനിക്കണം, നമ്മളെ റെസ്പെക്ട് ചെയ്യണം, നമ്മൾ അങ്ങനെയുള്ള ചിന്തകളൊന്നും തന്നെ ഇല്ലാതെ സദാസമയവും കൃഷ്ണനാമം ജപിച്ചുകൊണ്ടിരിക്കുക. പിന്നെയോ ബ്രജേ രാധാകൃഷ്ണ സേവ മാനസ കരിവ. മനസ്സിനുള്ളിൽ രാധാകൃഷ്ണന്റെ സേവനങ്ങൾ, മാനസിക പൂജ. നമ്മളിപ്പോൾ ഭഗവാന്റെ സാന്നിധ്യത്തിലല്ല. ഭഗവാൻ വൃന്ദാവനത്തിൽ അവതരിച്ചിരുന്നു എങ്കിലും ഇപ്പോൾ നമ്മുടെ സിറ്റുവേഷനിൽ ഭഗവാനെ നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കുന്നില്ല. എങ്കിലും മനസ്സിൽ ഭഗവാനെ സേവിക്കുക, ആ ഭഗവാന്റെ ലീലകളെ കുറിച്ച് നിരന്തരം നമ്മൾ സ്മരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ള ആ കാര്യങ്ങൾ, 4 കാര്യങ്ങൾ രഘുനാഥദാസിന് അദ്ദേഹം ഉപദേശിക്കുന്നു. പിന്നെയോ അങ്ങനെ ഒരിക്കലും മറ്റുള്ളവർ നമ്മളെ റെസ്പെക്ട് ചെയ്യണമെന്നുള്ള ആഗ്രഹമില്ലാതെ വിനയാന്വിതനായിട്ട് സദാസമയവും കൃഷ്ണന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുക. വീണ്ടും അദ്ദേഹം പറയുന്നു, സ്വരൂപ ദാമോദരൻ നിന്നെ നല്ലവണ്ണം നോക്കും, നിനക്ക് നല്ല വഴി കാണിച്ചു തരും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു നല്ല സ്പിരിച്വൽ ടീച്ചറാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ചൈതന്യ മഹാപ്രഭു വീണ്ടും സ്വരൂപ ദാമോദരന്റെ അടുക്കൽ തന്നെ ദാസ ഗോസ്വാമിയെ പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ
അദ്ദേഹം ദിവസം പോകുന്തോറും രഘുനാഥദാസ ഗോസ്വാമിയുടെ ആ ഓസ്റ്ററിറ്റി തപസ്യ വർദ്ധിച്ച് വരികയാണ്. അപ്പോൾ അങ്ങനെ അദ്ദേഹം ദിവസവും 22 മണിക്കൂർ നേരം അദ്ദേഹം ജപിക്കുമായിരുന്നു എന്ന്. ഹരേ കൃഷ്ണ മഹാമന്ത്രം. ചിലപ്പോൾ ഒരു മണിക്കൂർ കഷ്ടിച്ച് ആണ് അദ്ദേഹത്തിന്റെ ഉറക്കമുണ്ടായിരുന്നത്. ചിലപ്പോൾ അതും ഉണ്ടാകുന്നില്ല എന്ന്. കൂടാതെ അദ്ദേഹം ആഹാരങ്ങളെല്ലാം തന്നെ വളരെ വളരെ കുറച്ച്, ഒരു കുടന്ന, അതായത് ഒരു ബൗൾ ഉണ്ടല്ലോ, നമ്മൾ ഓലയുടെ ഇതുണ്ടാക്കും, എന്താണ്, കുമ്പിൾ. ഒരു കുമ്പിളിൽ എത്രമാത്രം ബട്ടർ മിൽക്ക്, അതായത് മോര് കിട്ടുമോ അത്രമാത്രം അദ്ദേഹത്തിന്റെ ആഹാരം ഇവിടെ കൊടുത്തിരിക്കുന്നു. അത് അങ്ങനെ അദ്ദേഹത്തിന്റെ ജീവിതം, ആ ഭൗതികതയോടുള്ള ആസക്തി അദ്ദേഹം കുറച്ച്, കാരണം നാവിനാണ് കൂടുതൽ ആസക്തി ഉണ്ടാകുന്നത്, വളരെ വിശേഷപ്പെട്ട ആഹാരം കഴിക്കാനും പിന്നെ മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയാനും അതുപോലെയുള്ള സംസാരിക്കാനുള്ള ആഗ്രഹം, അത് രണ്ടും അദ്ദേഹം കുറച്ച് വരുന്നു. ഭഗവാന്റെ നാമജപം കൂട്ടുന്നു, ആഹാരം കഴിക്കുന്നത് കുറയ്ക്കുന്നു. അങ്ങനെ ചൈതന്യ മഹാപ്രഭു ഇവിടെ നിന്ന് അപ്രത്യക്ഷനാകുന്നത് വരെ അദ്ദേഹം പുരിയിൽ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. അതിനുശേഷം സ്വരൂപ ദാമോദർ ഗോസ്വാമിയും 2-3 വർഷത്തിനകം തിരോഭാവം ചെയ്യുന്നു. അതിനുശേഷം അദ്ദേഹം പുരിയിലേക്ക് യാത്ര തിരിക്കുന്നു. പുരിയിൽ പോയിട്ട്, കാരണം ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തോട് പറയുന്നു, പുരിയിൽ പോയി സനാതന രൂപ സനാതന ഗോസ്വാമിമാരെ സഹായിക്കണമെന്ന്. പക്ഷേ ചൈതന്യ മഹാപ്രഭുവിന്റെ തിരോധാനം അദ്ദേഹത്തിന് വളരെ വലിയ ഒരു ആഘാതമായിരുന്നു. അദ്ദേഹം ഇല്ലാതെ ജീവിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല, അത്രമാത്രം അദ്ദേഹത്തിന് ആ വിരഹവേദന. അതുകൊണ്ട് അദ്ദേഹം വൃന്ദാവനത്തിൽ പോയി ഗോവർദ്ധന പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് ചാടി സ്വയം ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുന്നു. പക്ഷേ രൂപ സനാതന ഗോസ്വാമിമാർ അദ്ദേഹത്തെ നിർബന്ധിച്ച് അദ്ദേഹത്തെ ആ ഭക്തിയുത സേവനത്തെ കുറിച്ച് മറ്റുള്ളവർക്ക് ഉപദേശിക്കാനും ചൈതന്യ മഹാപ്രഭുവിന്റെ പുരിയിലെ ലീലകളെല്ലാം മറ്റുള്ളവർക്ക് വിവരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ നിർബന്ധിക്കുന്നു. അങ്ങനെ അവരുടെ ഒപ്പം കൊണ്ടുപോകുന്നു. അങ്ങനെ വൃന്ദാവനത്തിൽ അദ്ദേഹം ദിവസവും 3 മണിക്കൂർ നേരം ആ രാധാകുണ്ഡത്തിന്റെ തീരത്തിലാണ് അദ്ദേഹം വസിച്ചിരുന്നത്. അവിടെ വൃന്ദാവനവാസികൾക്ക് ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകൾ ദിവസവും വിവരിച്ചു കൊടുക്കുമായിരുന്നു. അപ്പോൾ രഘുനാഥദാസ ഗോസ്വാമിയുടെ ദിനമുള്ള ഭജനയെ കുറിച്ചാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ദിവസവും 64 മാല അദ്ദേഹം ജപിക്കുമായിരുന്നു. കൂടാതെ അദ്ദേഹം മാനസി പൂജ ചെയ്യുമായിരുന്നു. അദ്ദേഹത്തിന് ആ സമയത്ത് പരിശുദ്ധനായി അദ്ദേഹം തന്റെ സ്പിരിച്വൽ ബോഡി കൊണ്ട് ആ ഭഗവാന് മാനസി പൂജ ചെയ്യുമായിരുന്നു എന്ന്. കൂടാതെ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന് ഒരു ഗോവർദ്ധന ശില കൊടുത്തിരുന്നു. ആ ഗോവർദ്ധന ശിലയെ അദ്ദേഹം ദിവസവും അഭിഷേകം ചെയ്യുക, ആരാധിക്കുക. രാധാകുണ്ഡത്തിൽ അദ്ദേഹം 3 നേരം കുളിച്ച് ശുദ്ധമാകുമായിരുന്നു. പിന്നീട് ഭഗവാൻ കൃഷ്ണന് 1000 തവണ നമസ്കാരം, പിന്നെയോ വൈഷ്ണവ ഭക്തന്മാർക്ക് 2000 തവണ നമസ്കാരവും പിന്നെ അവരെ ആലിംഗനം ചെയ്യുകയും ചെയ്യുക. ഇതെല്ലാം തന്നെ നമ്മുടെ ഭക്തിയെ വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക് സഹായിക്കുന്നു. എല്ലാം തന്നെ തപസ്യയാണ്. വൈഷ്ണവന്മാർക്ക് 2000 തവണ നമസ്കാരം, ഭഗവാൻ കൃഷ്ണന് 1000 തവണ നമസ്കാരം. അങ്ങനെ ഒരു 90 നിമിഷം മാത്രമേ അദ്ദേഹം മിക്കവാറും ദിവസങ്ങളിൽ ഉറങ്ങാറുള്ളൂ. ചില ദിവസം അതുപോലുമില്ല. കൂടാതെ ഒരു കുമ്പിളിൽ 100 ഗ്രാം ബട്ടർ മിൽക്ക് അത്രമാത്രമാണ് അദ്ദേഹം ദിവസവും കഴിച്ചിരുന്നത് എന്ന്. ഇതാണ് അദ്ദേഹത്തിന്റെ ഓസ്റ്ററിറ്റി, തപസ്യയായിട്ട് പറയുന്നത്. അപ്പോൾ ഇതൊന്നും തന്നെ നമുക്ക് ഉടനടി നമ്മൾ ഫോളോ ചെയ്യണമെന്ന് വെച്ചാൽ അതൊന്നും നടക്കില്ല. ഇത് ആചാര്യന്മാർ നമുക്ക് എങ്ങനെ ഭൗതികതയോടുള്ള വിരക്തി നമുക്ക് വർദ്ധിപ്പിച്ചു വരാം എന്ന് ഉദാഹരണം പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അനുകരണം ഒരിക്കലും നല്ലതല്ല. കാരണം അവർ ഓൾറെഡി ഭഗവാന്റെ കൃഷ്ണ അവതാരത്തിലെ അദ്ദേഹത്തിന്റെ സഖാക്കളായിരുന്നു. അപ്പോൾ അവർക്ക് ഇതെല്ലാം സാധിക്കും. കാരണം അവർ ആധ്യാത്മിക ലോകത്ത് നിന്ന് വന്നവരാണ് എന്ന് മനസ്സിലാക്കണം. അവരുടെ ശരീരം ഒരിക്കലും ഭൗതികമായിരുന്നില്ല എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഒരിക്കലും അനുകരിക്കരുത്, പിന്നെയോ അനുസരിക്കുക. അവരുടെ ഉപദേശങ്ങളെ സ്വീകരിച്ച് അതുപടി ജീവിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ഇനി അദ്ദേഹത്തിന്റെ പാസ്റ്റ് ടൈംസ് ആണ് ഇവിടെ പറയുന്നത്, ലീലകളാണ്. അതായത് അദ്ദേഹം രൂപഗോസ്വാമി ലളിതാ മാധവ എന്നുള്ള നാടകം എഴുതിയിരുന്നു. ഇദ്ദേഹം അത് വായിച്ചിട്ട് ഭഗവാനോടുള്ള ആ
വിരഹത്തിൽ മോണ്ട് സദാസമയവും കരഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അദ്ദേഹത്തിന് ഭഗവാനോടുള്ള വിരഹം ദിവസവും വർദ്ധിച്ച് വരുന്നത് കണ്ടിട്ട് രൂപ ഗോസ്വാമി എന്ത് ചെയ്തു? ആ ലളിത മാധവ പുസ്തകം എടുക്കുന്നു, തിരിച്ചു വാങ്ങിച്ചിട്ട് പിന്നീട് അദ്ദേഹം വേറൊരു തമാശ, ഭഗവാന്റെ ലീലകളിൽ ഭഗവാന്റെ ഭക്തന്മാരുമായിട്ട് അദ്ദേഹം ചെയ്തിട്ടുള്ള ഗോപികമാരും ഗോപാലന്മാരുമായിട്ട് ഒരുമിച്ച് അദ്ദേഹം ചെയ്തിട്ടുള്ള ആ കുട്ടിക്കാലത്ത് ചെയ്തിട്ടുള്ള അദ്ദേഹത്തിന്റെ ലീലകൾ, തമാശ രൂപത്തിലുള്ള ലീലകൾ എഴുതിയിട്ടുള്ള ദാന കേളി കൗമുദി എന്നുള്ള പുസ്തകം കൊടുക്കുന്നു. അത് വായിച്ചിട്ട് അദ്ദേഹത്തിന്റെ വിരഹവേദന അങ്ങനെ ഇല്ലാതാകുന്നു. അത് ഒരു ലീലയാണ്. രണ്ടാമതായിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാം. ഒരു ദിവസം രഘുനാഥദാസിന് കുടീരമൊന്നും ഉണ്ടായിരുന്നില്ല, ഭജന കുടീർ. കാരണം എല്ലാ സന്യാസിമാരും ഒരു ഓല കൊണ്ട് ചെറിയ ഒരു കുടീരം ഉണ്ടായിട്ട്, അതായത് വെയില്, മഴ അല്ലെങ്കിൽ മറ്റുള്ള മൃഗങ്ങളെ ഒന്നും തന്നെ ഉപദ്രവം ഇല്ലാതിരിക്കാൻ ഒരു കുടില് കെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിലാണ് ഭജന ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ രഘുനാഥദാസിന് കുടീരമൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം എന്ത് ചെയ്യുന്നു? അദ്ദേഹം യമുനാ തീരത്തിരുന്നു കൊണ്ട് ഭഗവാന്റെ ഭജന ചെയ്യുകയാണ് പതിവ്. അപ്പോൾ ഒരു ദിവസം സനാതന ഗോസ്വാമി നോക്കിയപ്പോൾ 2 കടുവകൾ എവിടെയാണോ രഘുനാഥദാസ ഗോസ്വാമി ഭജന ചെയ്യുന്നത് അവിടെ 2 കടുവകൾ വന്ന് വെള്ളം കുടിക്കാൻ വന്നിരിക്കുന്നു. എന്തൊരു ആശ്ചര്യം എന്ന് പറഞ്ഞുകൊണ്ട് സനാതന ഗോസ്വാമി നോക്കുമ്പോൾ വളരെ പുറകെ ഭഗവാൻ കൃഷ്ണന് നിന്നുകൊണ്ട് എല്ലാം വാച്ച് ചെയ്യുന്നത്, അതായത് രഘുനാഥദാസിന് അപകടമൊന്നും സംഭവിക്കാതിരിക്കാനായിട്ട് ഭഗവാൻ കൃഷ്ണൻ അവിടെ നിന്ന് എല്ലാം സൂക്ഷിച്ചു നോക്കുന്നത് സനാതന ഗോസ്വാമി കാണുന്നു. സനാതന ഗോസ്വാമി അപ്പോൾ തന്നെ ഇത് കാണുന്നതും രഘുനാഥദാസ ഗോസ്വാമിയോട് പറയുന്നു, നീ ഒരു ഭജന കുടീരം കെട്ടണം, അതിനുള്ളിൽ മാത്രമേ ഭജന ചെയ്യാൻ പാടുള്ളൂ. കാരണം ഭഗവാനെ കൊണ്ട് നമ്മളുടെ സേവ ചെയ്യിക്കുന്നത് വളരെയധികം തെറ്റാണ്. നമ്മൾ എത്രമാത്രം വലിയ ഭക്തന്മാരാണെങ്കിൽ കൂടെ ഭഗവാൻ നമ്മളെ സേവിക്കുക എന്നുള്ളത് വളരെയധികം തെറ്റായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് പക്ഷെ അത് കഴിഞ്ഞു കുറച്ച് ദിവസത്തിന് ശേഷം സനാതന ഗോസ്വാമി നോക്കുമ്പോൾ പൊരിഞ്ഞ വെയിലത്ത് രഘുനാഥദാസ ഗോസ്വാമി ഇതുപോലെ യമുനാ നദിയിൽ വീണ്ടും അവിടെ ഇരുന്നു കൊണ്ട് ജപിക്കുകയാണ്. ആ സമയത്ത് അദ്ദേഹം വെയിൽ കൊണ്ട് അദ്ദേഹം വളരെയധികം പാടുന്നത് കണ്ടിട്ട് സ്വയം രാധാറാണി വന്നിട്ട് തൻ്റെ ആ വസ്ത്രത്തിന്റെ ആ തലപ്പാവ് കൊണ്ട് രഘുനാഥദാസന്റെ തലയ്ക്ക് ഒരു കവറിങ് കൊടുക്കുന്നു, കാരണം വെയിൽ കൊള്ളാതിരിക്കാൻ. ഇതും കൂടെ കണ്ടപ്പോൾ സനാതന ഗോസ്വാമിക്ക് സഹിക്കുന്നില്ല. അദ്ദേഹം രഘുനാഥദാസ ഗോസ്വാമിയോട് നിർബന്ധമായിട്ട് ഒരു ഭജന കുടീരം ഉണ്ടാക്കിയിട്ട് അതിൽ തന്നെ മാത്രമേ ജപിക്കാൻ പാടുകയുള്ളൂ എന്ന് നിർബന്ധിക്കുന്നു. കാരണം അദ്ദേഹം അത്രമാത്രം ഒരു പരിശുദ്ധ ഭക്തനായതുകൊണ്ട് സ്വയം രാധാറാണിയും കൃഷ്ണനും വരെ അദ്ദേഹത്തിന്റെ സംരക്ഷണത്തിനായിക്കൊണ്ട് വരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഇത് അവർ അത്രമാത്രം പരിശുദ്ധ ഭക്തന്മാരാണ്. കൂടാതെ ആ ഭക്തന്മാരുടെ സേവ ഭഗവാൻ സ്വീകരിക്കുന്നു. ആ ഭക്തന്മാരെ സേവിക്കുന്നത് ഭക്തവത്സലനായിട്ടുള്ള ഭഗവാൻ ഇഷ്ടമാണെങ്കിൽ കൂടെ ഭക്തന്മാർ ഒരിക്കലും ആ ഭഗവാന്റെ സേവയെ ചെയ്യാനായിട്ട് അനുവദിക്കുന്നില്ല. കാരണം ഭഗവാൻ അവർക്ക് അത്രമാത്രം ഉയർന്ന നിലയിലുള്ളതാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു ദിവസം, അതിനുശേഷം വേറൊരു ഫാസ്റ്റ് ടൈമാണ് ഇവിടെ പറയുന്നത്. ഒരു ദിവസം രഘുനാഥദാസ ഗോസ്വാമിക്ക് വയറിളക്കം പോലെ വരുന്ന ഇൻഡൈജഷൻ. അപ്പോൾ ഡോക്ടർമാരെ വിളിച്ചു വരുത്തിയപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഈ വയറിളക്കം വരാൻ കാരണം ചോറും പാലും കൂടെ, അതായത് പായസം മാതിരിയുള്ള എന്തോ ഒരു ആഹാരം കഴിച്ചിട്ടാണ് എന്ന് പറയുന്നു. അപ്പോൾ അദ്ദേഹത്തെ വിഠലാനന്ദ അദ്ദേഹത്തെ പരിചരിക്കുന്ന അദ്ദേഹത്തിന്റെ സഹായിക്ക് വളരെയധികം ആശ്ചര്യമായി. പക്ഷേ ഇദ്ദേഹം അതൊന്നും കഴിക്കുന്നില്ല. ഒരു കുമ്പിൾ മോര് മാത്രമാണല്ലോ അദ്ദേഹം കഴിക്കുന്നത്. പക്ഷേ രഘുനാഥദാസ ഗോസ്വാമി പറഞ്ഞു, ഇല്ല, ഞാൻ കഴിച്ചു. എപ്പോഴാണത്? മാനസിക പൂജയിൽ അദ്ദേഹം മെഡിറ്റേഷൻ ചെയ്തുകൊണ്ട് രാധാറാണിയും ഭഗവാനും തമ്മിലുള്ള ലീലകളിൽ അദ്ദേഹം പങ്കെടുക്കുന്നു. അങ്ങനെയാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞത്, ദിവസവും ഭഗവാനെ മെഡിറ്റേറ്റ് ചെയ്യണം, ഭഗവാന്റെ രാധാറാണിയുടെയും ലീലകളെ കുറിച്ച് ദിവസവും സ്മരിക്കണം, മനസ്സിൽ മെഡിറ്റേറ്റ് ചെയ്യണം. ഇദ്ദേഹം അത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് മാനസികമായിട്ട് മെഡിറ്റേഷനിൽ അദ്ദേഹം കഴിച്ചു. പക്ഷെ അത് അദ്ദേഹത്തിന്റെ ശരീരവും കൂടെ സ്പിരിച്വൽ ആയതുകൊണ്ട്, അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ മെഡിറ്റേഷനിൽ ഭഗവാന് പലതും നേദിക്കുന്നതും ഭഗവാന്റെ ലീലകളിലെല്ലാം പങ്കെടുക്കുമെങ്കിലും നമ്മുടെ ശരീരം ഇപ്പോഴും പരിശുദ്ധമായിട്ടില്ല. ശരീരം വേറെ,
ആത്മാവ് വേറെയാണ് നമ്മുടെ ഇപ്പോഴും. പക്ഷെ ഇദ്ദേഹം ആ പരിശുദ്ധ ഭക്തൻ ആ ഒരു നിലയിലേക്ക് ഉയർന്നിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ശരീരം കൂടെ പരിശുദ്ധമായതുകൊണ്ട് അദ്ദേഹം മാനസികമായിട്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും തന്നെ ശാരീരികമാകുന്നു. നമ്മൾ ഭക്തിരസാമൃത സിന്ധുവിൽ ഒരു ബ്രാഹ്മണന്റെ കഥ പഠിച്ചിട്ടുണ്ട്. അതായത് ബ്രാഹ്മണൻ മാനസികമായിട്ട് പൂജയിൽ ഒരു പാൽപായസം ഉണ്ടാക്കിയിട്ട് ഭഗവാനെ നിവേദിക്കാനായിട്ട് ശ്രമിക്കുന്നു. പക്ഷെ അത് ചൂടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് വിരൽ മുക്കുമ്പോൾ ആ വിരൽ കൂടെ പൊള്ളുന്നു. അതിന്റെ കാര്യം എന്താണ്? ശരീരവും കൂടെ പരിശുദ്ധമാകുന്നു എന്നാണ് അർത്ഥം. ആ പരിശുദ്ധമായ ശരീരം ആധ്യാത്മിക തലത്തിലേക്ക് നമ്മുടെ ജീവാത്മാവ് എങ്ങനെ ആധ്യാത്മികമായിട്ട് ആ ജ്ഞാനം സമ്പാദിച്ച് ഉയരുന്നുവോ അതുപോലെ ശരീരവും പൂർണ്ണമായിട്ട് ആധ്യാത്മികമായിട്ട് മാറുന്നു. ആ അവസ്ഥയിൽ മാനസികമായിട്ട് നമ്മൾ ചെയ്യുന്ന സ്മരണ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ശരീരം കൊണ്ട് കൂടെ നമ്മൾ അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം കൂടെ ഉണ്ടാകുന്നു. അങ്ങനെ രഘുനാഥദാസൻ ഒരു ദിവസം വേറൊരു കാര്യം ഇവിടെ എഴുതിയിരിക്കുന്നത്, ഒരു ദിവസം അദ്ദേഹത്തിന്റെ ഒരു ശിഷ്യൻ, അദ്ദേഹത്തിന് അതായത് വ്രജവാസി, ഒരു ദാസ് എന്ന് പേരുള്ള ഒരു വ്രജവാസിയാണ് അദ്ദേഹത്തിന് മോരെല്ലാം കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അദ്ദേഹം ഒരു തവണ എന്ത് ചെയ്യുന്നു, ആ സഖീസ്ഥലി എന്നുള്ള സ്ഥലത്ത് നിന്ന് ഒരു വലിയ സാധാരണ കൊണ്ടുവരുന്ന ബൗളിനേക്കാൾ വലിയ ഒരു ബൗൾ അദ്ദേഹം മോര് ഇദ്ദേഹത്തിന് കൊണ്ടുവന്ന് കൊടുക്കുന്നു. അപ്പോൾ രഘുനാഥ് ചോദിക്കുന്നു, ഇത് എവിടുന്നാണ് ഇത്രമാത്രം മോര് നിനക്ക് എവിടുന്നാണ് കിട്ടിയത് എന്ന് ചോദിക്കുന്നു. അപ്പോൾ ആ ദാസൻ പറയുന്നു, എനിക്ക് സഖീസ്ഥലിയിൽ നിന്ന് കിട്ടിയതാണ്. സഖീസ്ഥലി എന്നുള്ള പേര് കേൾക്കുന്നതും ഇദ്ദേഹം എന്ത് ചെയ്യുന്നു, ആ ബൗൾ അങ്ങനെ തന്നെ വലിച്ചെറിയുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ, ഭഗവാൻ അവതരിക്കുന്ന സമയത്ത് വൃന്ദാവനത്തിൽ രാധാറാണിയും അവരുടെ സഖികളായിട്ടുള്ള കുറെ ഗോപികമാരുമുണ്ട്. അതുകൂടാതെ ഭഗവാന്റെ സേവികമാരായിട്ട് വേറൊരു ചന്ദ്രാവലി എന്ന പേരുള്ള ഒരു ഗോപിയും അവരുടെ സഖികളായിട്ടുള്ള കുറെ ഗോപികമാരുമുണ്ട്. രണ്ടുപേരും ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് പരസ്പരം മത്സരിക്കുന്ന കൂട്ടത്തിലായിരുന്നു. ഒരു കൂട്ടം ഗോപികമാരുടെ ലീഡറായിരുന്നു രാധാറാണി, പിന്നൊരു കൂട്ടം ഗോപികമാരുടെ ലീഡറാണ് ചന്ദ്രാവലി. അപ്പോൾ രാധാറാണിയുടെ ഒപ്പമുള്ള ഗോപികമാരാരും തന്നെ ചന്ദ്രാവലിയുടെ ഒപ്പം പോകില്ല. കാരണം അവർ അന്യോന്യം ശത്രുത എന്ന് പറഞ്ഞാൽ സ്പിരിച്വൽ ആയിട്ടാണ് നമ്മുടെ ഇവിടെയുള്ള ശത്രുതയായിട്ടല്ല കണക്കാക്കേണ്ടത്. രണ്ടുപേരും തമ്മിൽ മത്സരമാണ് ഭഗവാനെ സേവിക്കാനായിട്ട്. അപ്പോൾ രഘുനാഥദാസ ഗോസ്വാമി രാധാറാണിയുടെ സേവികയായിരുന്നു കൃഷ്ണന്റെ പാസ്റ്റൈം നടന്ന സമയത്ത്, ഭഗവാൻ കൃഷ്ണൻ അവതരിച്ച സമയത്ത്. അപ്പോൾ ഈ സഖീസ്ഥലി എന്നുള്ള സ്ഥലം ചന്ദ്രാവലിയും അവരുടെ കൂട്ടുകാരുടെയും സ്ഥലമാണ്. അവിടെ നിന്നാണ് ഈ പ്രസാദം കൊണ്ടുവന്നത് എന്നറിഞ്ഞപ്പോൾ, അതായത് രഘുനാഥദാസന് കഴിക്കാനുള്ള ആഹാരം കൊണ്ടുവന്നത് എന്നറിഞ്ഞപ്പോൾ രഘുനാഥദാസൻ അത് സ്വീകരിക്കുന്നില്ല. കാരണം രാധാറാണിക്ക് വിരോധമായിട്ടുള്ളതൊന്നും തന്നെ ചെയ്യാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ കൃഷ്ണദാസ് കവിരാജ ഗോസ്വാമി ചൈതന്യ ചരിതാമൃതത്തിന്റെ അന്ത്യലീലയിൽ ഈ രഘുനാഥദാസ ഗോസ്വാമിയുടെ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് എവിടെ നിന്നാണ് അദ്ദേഹത്തിന് കിട്ടിയത്? സ്വരൂപ ദാമോദർ ദാസ് പറഞ്ഞു കൊടുത്തിട്ട്, സ്വരൂപ ദാമോദർ ഗോസ്വാമി പറഞ്ഞു കൊടുത്തിട്ട്. അപ്പോൾ ഭഗവാൻ കൃഷ്ണന്റെ പാസ് ടൈം നടന്ന സമയത്ത്, അതായത് ദ്വാപര യുഗത്തിൽ ഇദ്ദേഹം രാധാറാണിയുടെ സഖിയായിരുന്ന രതിമഞ്ജരി എന്നുള്ള സഖിയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ രാധാകുണ്ഡത്തിൽ ഇദ്ദേഹത്തിന്റെ ഭജന കുടീരവും അദ്ദേഹത്തിന്റെ സമാധി സ്ഥലവും നമുക്ക് പോയാൽ കാണാൻ സാധിക്കുന്നതാണ്. രാധാകുണ്ഡത്തിന്റെ സമീപം തന്നെയാണ് ഇദ്ദേഹത്തിന്റെ ഭജന കുടീരവും പിന്നെ സമാധി സ്ഥലവും നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ രഘുനാഥദാസ ഗോസ്വാമി ഓസ്റ്ററിറ്റിക്ക് അല്ലെങ്കിൽ തപസ്യക്ക് വളരെയധികം പ്രശസ്തനായിരുന്ന ഒരു ഗോസ്വാമിയായിരുന്നു. തന്റെ എല്ലാ തരത്തിലുള്ള എങ്ങനെ ഒരു ഭക്തൻ വൈരാഗ്യം പരിശീലിക്കണമെന്ന് തന്റെ സ്വന്തം ജീവിതത്തിലൂടെ അദ്ദേഹം നമുക്ക് എല്ലാവർക്കും കാണിച്ചു തരികയാണ് ചെയ്തത്. അദ്ദേഹത്തിന്റെ ജീവിതവും അദ്ദേഹത്തിന്റെ ദിനചര്യകളും എല്ലാം തന്നെ നമുക്ക് പ്രചോദനമാകുന്നു. ഇനി രഘുനാഥ ഭട്ട ഗോസ്വാമി, അദ്ദേഹത്തെ കുറിച്ച് അധികമായിട്ടുള്ള വിവരണങ്ങൾ ഒന്നും തന്നെ കൊടുത്തിട്ടില്ല. കാരണം അദ്ദേഹം ലൈഫ് ലോങ് ബ്രഹ്മചാരിയായിരുന്നു. കാരണം രഘുനാഥദാസ ഗോസ്വാമി വിവാഹം കഴിച്ചിരുന്നു, പക്ഷേ ഭാര്യയെ അദ്ദേഹം പിന്നീട് സന്യാസം സ്വീകരിക്കുകയാണ് ചെയ്തത്. പക്ഷെ രഘുനാഥ ഭട്ട ഗോസ്വാമിയോട് ചൈതന്യ മഹാപ്രഭു ആവശ്യപ്പെടുന്നു,
നിങ്ങൾ ബ്രഹ്മചാരിയായിരിക്കണം, വിവാഹം കഴിക്കരുത് എന്ന്. അദ്ദേഹം തപൻ മിശ്ര എന്നുള്ള ഒരു ശിഷ്യനുണ്ടായിരുന്നു ചൈതന്യ മഹാപ്രഭുവിന് കാശി എന്നുള്ള പ്രദേശത്ത്. അദ്ദേഹത്തിന്റെ മകനായിരുന്നു രഘുനാഥ ഭട്ട ഗോസ്വാമി എന്ന് പറയുന്നു. അദ്ദേഹത്തിന്റെ സേവകൾ എന്തൊക്കെയായിരുന്നു എന്നിവിടെ എഴുതിയിരിക്കുന്നു. ചൈതന്യ മഹാപ്രഭുവിനെ അദ്ദേഹം എങ്ങനെയെല്ലാം സേവിച്ചിരുന്നു? അദ്ദേഹം വളരെ ഭംഗിയായിട്ട് കീർത്തനങ്ങൾ ചൊല്ലുമായിരുന്നു. പിന്നെയോ ഭാഗവതം വളരെ ഭംഗിയായിട്ട് ശ്ലോകങ്ങൾ അദ്ദേഹം റിസൈറ്റ് ചെയ്യുമായിരുന്നു. 4 വിധത്തിലുള്ള ട്യൂണുകളിൽ അദ്ദേഹം ഭാഗവതം വായിച്ച് കേൾപ്പിക്കുമായിരുന്നു ചൈതന്യ മഹാപ്രഭുവിനെ എന്ന്. അങ്ങനെ അദ്ദേഹം ഭാഗവതം വായിച്ചിട്ടും നിരന്തരം ഹരേ കൃഷ്ണ മഹാമന്ത്രം ചെയ്തും അദ്ദേഹം ചൈതന്യ മഹാപ്രഭുവിനെ സേവിച്ചിരുന്നു എന്നാണ് പറയുന്നത്. കൂടാതെ ജഗന്നാഥപുരിയിൽ വെച്ച് രഘുനാഥ ഭട്ട ഗോസ്വാമി ചൈതന്യ മഹാപ്രഭുവിന് ആഹാരം പാചകം ചെയ്തും കീർത്തനങ്ങൾ ചെയ്തും സേവിച്ചിരുന്നു. അതായത് ഇദ്ദേഹം വളരെ നല്ല ഒരു കുക്കായിരുന്നു. വളരെ വിശേഷമായിട്ട് ആഹാരം പാചകം ചെയ്യാൻ അദ്ദേഹത്തിന് കഴിവുണ്ടായിരുന്നു. വളരെയധികം സ്വാദായിരുന്നു അത്രേ അദ്ദേഹം പാചകം ചെയ്യുന്ന ഭക്ഷണത്തിന്. രണ്ടാമത് വളരെ നല്ല സ്വരത്തിൽ അദ്ദേഹം കീർത്തനങ്ങൾ ചൊല്ലുമായിരുന്നു. വളരെ നല്ല ഈണത്തിൽ ഭാഗവത ശ്ലോകങ്ങൾ അദ്ദേഹം ചൊല്ലുമായിരുന്നു. അപ്പോൾ ചൈതന്യ മഹാപ്രഭുവിന്റെ ഡിസപ്പിയറൻസിന് ശേഷം, തിരോഭാവത്തിന് ശേഷം അദ്ദേഹവും വൃന്ദാവനത്തിലേക്ക് പോകുന്നു. രൂപ സനാതന ഗോസ്വാമിമാരെ കണ്ടുമുട്ടുന്നു. അവർക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ഇതുപോലെ ഭാഗവത ശ്ലോകങ്ങൾ അദ്ദേഹം 4 ട്യൂണുകളിൽ അദ്ദേഹം പാടി കേൾപ്പിക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. കാരണം സ്വയം വ്യാസദേവൻ വരെ ഇദ്ദേഹത്തിന്റെ ആ ശ്ലോക പാരായണം ആസ്വദിച്ചിരുന്നു എന്നാണ് പറയുന്നത്, ഇവിടെ എഴുതിയിരിക്കുന്നത്. കൂടാതെ അദ്ദേഹം ചൈതന്യ മഹാപ്രഭുവിന്റെ ഓർഡർ ആയിരുന്നു ഭാഗവതം എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക, പ്രീച്ചിങ് ചെയ്യുക. അത് എല്ലാ ദിക്കിലും എല്ലാവർക്കും പറഞ്ഞു കൊടുത്ത് അതിന്റെ പ്രചാരണം ചെയ്യുക. അദ്ദേഹം അത് ചെയ്തിരുന്നു. പിന്നെ അദ്ദേഹം ആ ഭാഗവതം വായിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആ പരിശുദ്ധ ഭക്തി കാരണം ആ ഭാഗവതത്തിൽ ഭഗവാന്റെ കഥകൾ വായിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുനീര് വീണിട്ട് ആ പുസ്തകം തന്നെ നനയുമായിരുന്നു എന്ന്. അത്രമാത്രം പരിശുദ്ധ ഭക്തിയായിരുന്നു അദ്ദേഹത്തിന് എന്നാണ് പറയുന്നത്. അങ്ങനെ കൃഷ്ണകഥയിൽ മുഴുകി അദ്ദേഹം ഈ ബാഹ്യമായിട്ടുള്ള എല്ലാ കാര്യത്തിനെ കുറിച്ചും അദ്ദേഹം ചിന്തിക്കുമായിരുന്നില്ല. കൂടാതെ അങ്ങനെ ബാഹ്യ കാര്യങ്ങൾ പറയുന്ന ഭക്തന്മാരെ വരെ അദ്ദേഹം ശാസിക്കുമായിരുന്നു. അങ്ങനെ കൂടാതെ അദ്ദേഹത്തിന്റെ ഒരു നല്ല ഒരു ഗുണമായിട്ട് പറയുന്നത്, മറ്റുള്ള ഭക്തന്മാരെ ഒരിക്കലും അദ്ദേഹം വേറെ ആളുകൾ ക്രിറ്റിസൈസ് ചെയ്യാൻ അല്ലെങ്കിൽ അവരെ കുറിച്ച് എന്തെങ്കിലും കുറ്റം പറയാൻ അദ്ദേഹം അനുവദിക്കുമായിരുന്നില്ല. കാരണം ഭക്തന്മാർ എല്ലാവരും പരിശുദ്ധരാണ്. എല്ലാവരിലും എന്തെങ്കിലും ഒരു ചീത്ത ഗുണങ്ങൾ ഉണ്ടാകും. പക്ഷെ നമ്മൾ അതിനെ ഓവർലുക്ക് ചെയ്യണം, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കരുത്. കാരണം ക്രമേണ ഭഗവാന്റെ ഭക്തന്മാരായതുകൊണ്ട് അവരുടെ ആ ചീത്ത ഗുണങ്ങളെല്ലാം ഇല്ലാതാകും. അങ്ങനെ ഒരാളെ പോലും മറ്റുള്ള ഭക്തന്മാരെ കുറിച്ച് ക്രിറ്റിസൈസ് ചെയ്യാൻ അദ്ദേഹം അനുവദിച്ചിരുന്നില്ല എന്നാണ് അദ്ദേഹത്തിന് ഒരു വലിയ ഗുണമായിട്ട് ഇവിടെ പറയുന്നത്. കൂടാതെ അദ്ദേഹം ഒരുപാട് പഠിച്ചിരുന്നു, നല്ല അറിവുണ്ടായിരുന്ന നല്ല ആധ്യാത്മികമായിട്ടുള്ള അറിവുണ്ടായിരുന്ന ഒരു ഗോസ്വാമിയായിരുന്നു രഘുനാഥ ഭട്ട ഗോസ്വാമി. കൂടാതെ ഇതെല്ലാം അദ്ദേഹം കേട്ട് മാത്രം പഠിച്ചതാണ്, ശ്രവണത്തിലൂടെ, അല്ലാതെ പുസ്തകം വായിച്ചിട്ട് പഠിച്ചതല്ല. മറ്റുള്ളവരിൽ നിന്ന്, ആചാര്യന്മാരിൽ നിന്ന് കേട്ട് അദ്ദേഹത്തിന് വളരെയധികം അറിവുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. കൂടാതെ ഇതാണ് രഘുനാഥ ഭട്ട ഗോസ്വാമിയുടെ കുടീരമായിട്ടും പിന്നെ അദ്ദേഹത്തിന്റെ സമാധിയായിട്ടും കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ജീവ ഗോസ്വാമിയാണ് ഈ രഘുനാഥ ഭട്ട ഗോസ്വാമിയുടെ സമാധി ഉണ്ടാക്കുന്നത്. പക്ഷേ മുഗളന്മാർ ഇദ്ദേഹത്തിന്റെ സമാധി എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ആ ശരീരം അങ്ങനെ തന്നെ അവിടെ ഒരു മണ്ണ് കുഴിച്ചിട്ട് ആചാര്യന്മാരുടെ ശരീരം അങ്ങനെ തന്നെ ഇരുത്തുകയാണ് ചെയ്യുന്നത്, ഇരിക്കുന്നു. അവർ ഭജന ചെയ്തുകൊണ്ടിരിക്കുന്നത് പോലെ അങ്ങനെ തന്നെ ഇരുത്തുകയാണ് ചെയ്യുന്നത്. കാരണം അതിന് പ്രധാന കാരണം അവരുടെ ശരീരം പരിശുദ്ധ ഭക്തന്മാരായതുകൊണ്ട് അവരുടെ ശരീരം ഭൗതികമല്ല. അതുകൊണ്ട് അവരുടെ ശരീരം പഞ്ചഭൂതങ്ങളിൽ ലയിക്കുന്നില്ല. അതുകൊണ്ട് അവരുടെ ശരീരത്തെ അതേപോലെ ഇരുത്തി പിന്നീട് അതിനെ മണ്ണിട്ട് മൂടുകയാണ് ചെയ്യുന്നത്.
പക്ഷേ മുഗളന്മാർ ആ സമയത്തുണ്ടായിരുന്ന സമയത്ത് അവർ ഇദ്ദേഹത്തിന്റെ ആ ഒരു സമാധി സ്ഥലത്തെ ആക്രമിച്ചാലോ അത് നശിപ്പിച്ചാലോ എന്ന് പേടിച്ചുകൊണ്ട് ജീവഗോസ്വാമി അദ്ദേഹത്തിന്റെ ശരീരത്തെ ദഹിപ്പിച്ച് കളയുകയാണ് ചെയ്തത് എന്നാണ് ഇവിടെ പറയുന്നത്. എന്നിട്ടോ അദ്ദേഹം ആ ചാരം, അതായത് ശരീരം ദഹിപ്പിച്ച ആ ചാരം 2 സമാധിയിലായിട്ട് അദ്ദേഹം അത് 2 സമാധിയായിട്ട് കെട്ടിയുയർത്തുന്നു. ഒന്ന് രാധാകുണ്ഡത്തിന്റെ സമീപത്ത്, പിന്നൊന്ന് 64 സമാധി ഏരിയ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട് വൃന്ദാവനത്തിൽ. അവിടെ മറ്റുള്ള ആചാര്യന്മാരുടെ എല്ലാം തന്നെ സമാധി സ്ഥലമുണ്ട്. അവിടെയും ഈ ചാരം അദ്ദേഹം സമാധിയായിട്ട് സൂക്ഷിച്ചിരിക്കുന്നു. അപ്പോൾ രഘുനാഥഭട്ട ഗോസ്വാമി രാധാറാണിയുടെയും ഭഗവാൻ കൃഷ്ണന്റെയും ലീലകൾ നടന്ന സമയത്ത് അദ്ദേഹം രാഗമഞ്ജരി എന്നുള്ള രാധാറാണിയുടെ സേവികയായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. രാധാറാണിയുടെ അഷ്ടമഞ്ജരി, പ്രധാനപ്പെട്ട 8 സേവികമാരുണ്ട് രാധാറാണിക്ക്. അവരിൽ ഒരാളായിരുന്നു രഘുനാഥഭട്ട ഗോസ്വാമി എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഷഡ്ഗോസ്വാമിമാരുടെ കഥയിൽ നിന്ന്, അവരുടെ ജീവിത ചരിത്രത്തിൽ നിന്ന് പഠിക്കേണ്ടത് എന്തെന്നാൽ, അവർ സ്വയം അവരുടെ ആ ജീവിതത്തിലൂടെ നമുക്ക് എങ്ങനെയാണ് നമ്മൾ തപസ്യ അനുഷ്ഠിക്കേണ്ടത്, ഒരു പരിശുദ്ധ ഭക്തനാകാനായിട്ട് നമ്മൾ എന്തെല്ലാം ചെയ്യണം, ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനായിട്ടുള്ള വഴികൾ അവർ തങ്ങളുടെ ജീവിതത്തിലൂടെ നമുക്ക് കൂടാതെ പറഞ്ഞു തരുന്നു. കൂടാതെ അവർ എഴുതിയിട്ടുള്ള പുസ്തകങ്ങളിലൂടെയും നമ്മളെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അവരുടെ അതേപോലെ നമുക്ക് ജീവിക്കാനോ അതേപോലെയുള്ള ഒരു തപസ്യ അനുഷ്ഠിക്കാനോ നമുക്ക് സാധ്യമല്ല. നമ്മുടെ സാഹചര്യം വളരെ വ്യത്യസ്തമാണ്. നമ്മുടെ ശരീരം ഭൗതികമാണ്, അതിന് ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷേ അവരുടെ ഉപദേശങ്ങൾ അനുസരിച്ച്, അവരുടെ മാതൃകയനുസരിച്ച് നമ്മൾ വൈരാഗ്യം പരിശീലിക്കാൻ, ഭഗവാന്റെ ശുദ്ധഭക്തന്മാരാകാനുള്ള ആഗ്രഹം നമുക്ക് വളർത്തിയെടുക്കാം. അവർ ജപിച്ചിരുന്നത് പോലെ 64 മാലയൊന്നും ജപിക്കാൻ നമുക്കിപ്പോൾ സമയം ലഭിക്കുന്നില്ല. പക്ഷെ എങ്കിലും പ്രഭുപാദരുടെ നിർദ്ദേശപ്രകാരമുള്ള ആ ഒരു ജീവിത രീതി അദ്ദേഹം കറക്റ്റായിട്ട് നമുക്ക് നമ്മുടെ ഒരു ദിവസം നമുക്ക് ചെയ്യാൻ സാധിക്കാവുന്ന ആ ഭക്തിയുത സേവനത്തിന്റെ ആ ഒരു ലിസ്റ്റ് അത് കറക്റ്റായിട്ട് അദ്ദേഹം ചിട്ടപ്പെടുത്തി തന്നിട്ടുണ്ട്. രാവിലെ 3:30 എണീറ്റ് മംഗളാരത്തി മുതൽ രാത്രി കിടക്കുന്നത് വരെ നമ്മൾ ഭൗതിക കാര്യങ്ങളും ഭഗവാന്റെ സേവകളും എങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോകാം എന്നുള്ള ഒരു ജീവിത രീതി അദ്ദേഹം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ശ്രവണം, കീർത്തനം, സ്മരണം മുതലായവയെല്ലാം ചെയ്തുകൊണ്ട് എങ്ങനെ ഒരു ഭക്തിയുത സേവനത്തോടു കൂടിയുള്ള ഒരു ഭൗതിക ജീവിതം നമുക്ക് നയിച്ചു കൊണ്ടുപോകാം. നമ്മുടെ ആ ഭൗതിക ജീവിതത്തെ ഡിസ്റ്റർബൻസ് ചെയ്യാതെ തന്നെ, നമ്മുടെ വീട്ടുകാരെ ആരെയും ശല്യപ്പെടുത്താതെ തന്നെ നമുക്ക് എങ്ങനെ ആധ്യാത്മിക ജീവിതവും ഒരുമിച്ച് കൊണ്ടുപോകാം എന്ന് പ്രഭുപാദ വളരെ കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് കൃത്യമായി അനുഷ്ഠിക്കുക. ഷഡ്ഗോസ്വാമിമാരോട് അവരുടെ അനുഗ്രഹം നമുക്കുണ്ടാകണം എന്ന് പ്രാർത്ഥിക്കുക. അങ്ങനെ നമുക്കും ആ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിലൂടെ പരിശുദ്ധരാകാനായിട്ട് പരിശ്രമിക്കണം എന്നാണ് ഇവരുടെ ഈ ആചാര്യന്മാരുടെ കഥകളിലൂടെ അങ്ങനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക.